പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഏറ്റവും സമർത്ഥരായ ആനവേട്ടക്കാരായിട്ടുള്ള ഫാൻ വർഗക്കാരുടെയും അതിനുശേഷം സമർത്ഥരായ മാൻ വേട്ടക്കാരായിട്ടുള്ള ഇമ്പിച്ചോ വർഗക്കാരുടെയും ഇടയിലുള്ള സഹവാസം ഏതാണ്ട് അവസാനിക്കാറായി. തുടക്കത്തിൽ ഒരു കടൽ തീരത്തു നിന്നാണ് ഞാൻ യാത്ര തുടങ്ങിയത്. ഇനി തിരിച്ച് കടൽ തീരത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ബൂമറാങ് വളയുന്ന പോലെ ഒരു റാ രീതിയിലുള്ള റൂട്ടാണ് ഇനി ഞാൻ തിരഞ്ഞെടുക്കുന്നത്. കാരണം എനിക്ക് തിരിച്ച് ഇനിയും കടൽ തീരത്തേക്കാണ് പോകേണ്ടത്. ഇമ്പിച്ചോ ഗ്രാമത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന വാസം വളരെയധികം സുഖകരമായിരുന്നു. നല്ലവരായ അവരോട് യാത്ര പറഞ്ഞ ശേഷം ഞങ്ങളുടെ സംഘം മറ്റൊരു നീണ്ട യാത്രയ്ക്ക് തയ്യാറായി. അതുവരെ ഉണ്ടായിരുന്ന സമനിരപ്പായിട്ടുള്ള ഘോര വനങ്ങൾ പതുക്കെ പതുക്കെ അവസാനിച്ചു. വനത്തിലെ മരങ്ങൾ തമ്മിലുള്ള വിടവുകൾ വർദ്ധിച്ചു. അടിക്കാടിൻ്റെ കട്ടി കൂടിക്കൂടി വന്നു. സാവധാനം പാറക്കല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ ഭൂവിഭാഗങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇടതിങ്ങിയ മേൽക്കാടുകൾക്കിടയിലൂടെ ഇടയ്ക്കിടെ ഒളിച്ചു നോക്കിക്കൊണ്ടിരുന്ന സൂര്യൻ ഇപ്പോൾ പൂർണ്ണമായും പ്രത്യക്ഷപ്പെട്ടു. തെളിഞ്ഞ ആകാശം, പ്രസന്നമായ കാലാവസ്ഥ, വഴി നീളെ ചെറിയ അരുവികൾ, വിവിധ ഇനം പക്ഷികളുടെ ശബ്ദങ്ങൾ, അങ്ങനെ ഞങ്ങളുടെ യാത്ര രസകരമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. സാധാരണ യാത്ര ചെയ്യുന്നതുപോലെ തന്നെ ചെറിയ അരുവികളുടെ ഓരം പറ്റിയാണ് ഞങ്ങളുടെ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. അരുവി സ്വാഭാവികമായും വലിയൊരു തടാകത്തിലോ അല്ലെങ്കിൽ കടലിലേക്കോ ആണ് ചെന്ന് പതിക്കുക. എനിക്ക് പോകേണ്ടതും കടലിലേക്കാണ്. രണ്ട്, അരുവിയുടെ തീരങ്ങളിൽ അനേകം കാട്ടുഗ്രാമങ്ങൾ കണ്ടേക്കാം. അങ്ങനെ കുറേയേറെ ഗ്രാമങ്ങൾ സന്ദർശിക്കാനും അവരിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ കിട്ടുവാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെ ഈ രണ്ട് കാരണങ്ങളാൽ ഞങ്ങൾ ആദ്യം കണ്ട ഒരു വലിയൊരു അരുവിയുടെ ഓരം ചേർന്ന് നടന്നു. ഇടതിങ്ങിയ ഘോര വനങ്ങൾക്ക് ഇപ്പോൾ ഒരു അറുതിയായി. വിശാലമായ പുൽമേടുകളുടെ സാമ്രാജ്യമാണ് ഇനി അങ്ങോട്ട്. കുറച്ചു ദൂരം മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ പാറക്കല്ലുകൾ മാത്രമുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. അതിൽ ഏറ്റവും ചെറിയ പാറയ്ക്ക് എൻ്റെ രണ്ട് മടങ്ങ് ഉയരമുണ്ടായിരുന്നു. അത്തരം അനേകം പാറകൾക്കിടയിലൂടെയാണ് ഞങ്ങളുടെ സംഘം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അവസാനം ഞങ്ങൾ അതിഭീമാകാരമായ വലിയൊരു പാറയുടെ ചൂട്ടിലെത്തിച്ചേർന്നു. അത് ചെറിയൊരു കുന്നിൻ്റെ ഏതാണ്ട് മുകൾ ഭാഗത്തായിരുന്നു നിലനിന്നിരുന്നത്. തെന്നുന്ന പാറകളിലൂടെ ഞാനും സംഘവും വളരെ ബുദ്ധിമുട്ടി ഈ വലിയ പാറയുടെ മറുവശത്തേക്ക് ചെന്നെത്തി. അവിടെ ആശ്ചര്യം ജനിപ്പിക്കുന്ന ഒരു കാഴ്ച ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. വലിയൊരു ഗുഹ. ഈ ഗുഹയ്ക്കകത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാമല്ല, കുറ്റാ കുരിയിട്ട്. ഇത് പ്രകൃതി നിർമ്മിതമായ ഒരു ഗുഹയല്ല എന്ന് ആദ്യം തന്നെ എനിക്ക് പിടികിട്ടി. ഇത് യാത്രക്കാരായിട്ടുള്ള, നായാട്ടുകാരായിട്ടുള്ള കാട്ടുവാസികൾ അവരുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് രാത്രിയിൽ തങ്ങാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഗുഹയാണ്. അന്ന് രാത്രി ഇവിടെ തങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിൽ കുറച്ച് പേര് ധൈര്യം സംഭരിച്ച് ഈ ഗുഹയുടെ അകത്തേക്ക് കയറിച്ചെന്നു. ഒന്ന് രണ്ട് പന്തങ്ങളൊക്കെ ഞങ്ങൾ കത്തിച്ചു. പക്ഷേ കുറ്റാക്കുയിരുട്ട് കാരണം ഈ പന്തം കത്തിച്ച ആ ഒരു സ്ഥലമല്ലാതെ ദൂരെ കാഴ്ച ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഗുഹയിലൂടെ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ പുലിയുടേത് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ചില രോമങ്ങൾ നിലത്ത് കിടക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. അതോടുകൂടി എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് പരിഭ്രാന്തിയായി. ഇതൊരു പക്ഷേ ഒരു പുലിമടയാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ വീണ്ടും മുന്നോട്ട് നീങ്ങി. അങ്ങ് അകലെ ഒരു മനുഷ്യൻ്റെ നിലവിളിയാണോ അതോ വെള്ളം വീഴുന്ന ശബ്ദമാണോ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഏതോ ഒരു ശബ്ദം വളരെ നേർത്ത രീതിയിൽ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതിനിടയിൽ ഞങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്ന ഒരാളുടെ കൈ അബദ്ധത്തിൽ തട്ടിയിട്ട് വലിയൊരു കല്ല് ഒരു വശത്തേക്ക് അടർന്നു വീണു. ഈ ശബ്ദം ഈ ഗുഹയിൽ വലിയൊരു പ്രതിധ്വനിയാണ് ഉണ്ടാക്കിയത്. അതൊരു അപകടം പിടിച്ച അവസ്ഥയായിരുന്നു. കാരണം ആ ഗുഹ ഉണർന്നു. ഇതിനകത്ത് എന്തൊക്കെ ടൈപ്പ് ജീവികളുണ്ടെങ്കിലും അതെല്ലാം ഇപ്പോൾ കേട്ട ശബ്ദത്തിൽ ഉണർന്നിട്ടുണ്ടാവും. ഈ ശബ്ദം കേട്ട് രണ്ട് സെക്കൻഡുകൾക്കകം വലിയൊരു കൂട്ടം കടവാതിലുകൾ ഈ ഗുഹയുടെ അകത്തു നിന്ന് പുറത്തേക്ക് പറന്നിറങ്ങി. സത്യത്തിൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു രംഗമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എന്താണ് വരുന്നത് അകത്തുനിന്ന് ഞങ്ങൾക്ക് മനസ്സിലായേയില്ല. ഈ ശബ്ദം കേട്ട് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആദിവാസികൾ പുറംതിരിഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഗുഹയുടെ പുറത്തേക്ക് ഓടി. ഞാനും ഒന്ന് രണ്ട് പേരും പുറത്തേക്ക് ഓടിയെങ്കിലും ഞങ്ങൾക്ക് ഈ കടവാതിലുകൾ പുറകിൽ നിന്ന് വരുന്നതിനെ തടയാൻ പറ്റിയില്ല. ഭാഗ്യത്തിന് ചെറിയൊരു വിടവിനകത്ത് കയറി നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റുകളോളം അകത്ത് നിന്ന് കടവാതിലുള്ള ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. എന്താണെങ്കിലും ആകെ വരണ്ടു പോയ ഞങ്ങൾ ഇനി ഈ ഗുഹയിൽ നിൽക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി ഈ കടവാതിലിൽ പോയ ശേഷം വളരെ വേഗത്തിൽ ഗുഹയ്ക്ക് പുറത്തെത്തി. അപ്പോഴേക്കും നേരത്തെ ഓടി പോയ ആളുകൾ മരത്തിൻ്റെയൊക്കെ സൈഡിലും ചില പാറകളിലൊക്കെ പുറകളിലുമൊക്കെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഗുഹയ്ക്കകത്തുനിന്ന് കേട്ട ശബ്ദത്തിൽ നിന്ന് എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ആ ഗുഹയ്ക്കകത്തൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഗുഹയുടെ മറുവശത്ത്
ഒരു വെള്ളച്ചാട്ടമോ വെള്ളം ഒഴുകുന്ന എന്തെങ്കിലും ഒരു സ്ഥലമോ ഉണ്ടാവണം. ആ ശബ്ദമാണ് ഇതിനകത്തുനിന്ന് നേരത്തെ രീതിയിൽ ഞങ്ങൾ മുമ്പ് കേട്ടത്. എന്താണേലും അതൊന്ന് കണ്ടുപിടിക്കണം എന്ന വാശിയിൽ ഞാൻ ഈ ഗുഹയുടെ മറുവശം ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴാണ് ഞാൻ ഈ ആഫ്രിക്കൻ യാത്രയിൽ ഇതുവരെയും കാണാത്ത രീതിയിലുള്ള സുന്ദരമായ ഒരു കാഴ്ച കണ്ടത്, വലിയൊരു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദമാണ് ഈ ഗുഹയ്ക്കകത്തൂടെ മറുവശത്ത് ഞങ്ങൾ കേട്ടത്. ഇതുവരെയും ഘോര വനങ്ങളിലൂടെ യാത്ര ചെയ്ത് അവിടെ എത്തി എനിക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യം വല്ലാത്തൊരു അനുഭൂതിയാണ് സമ്മാനിച്ചത്. കുറേയേറെ നിമിഷങ്ങൾ ഞാൻ അത് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴേക്ക് ഞാൻ മറ്റൊരു കാര്യം ആലോചിച്ചു. ആ ഗുഹയ്ക്കകത്തുനിന്ന് ഈ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗുഹയ്ക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എവിടെയോ മറ്റൊരു വാതിലും കൂടെ ഉണ്ടാവണം. എന്റെ അനുമാനം തീർത്തും ശരിയായിരുന്നു. വെള്ളച്ചാട്ടത്തിലെ വെള്ളം താഴേക്ക് വീഴുന്നതിന് തൊട്ടു പുറകിൽ ഒരു ചെറിയൊരു ഗുഹാ കവാടം ഞാൻ അകലകുന്നേ കണ്ടു. പക്ഷെ ഈ വെള്ളച്ചാട്ടത്തെ തുളച്ചുകൊണ്ട് ആ ഗുഹയ്ക്കകത്തേക്ക് പോകാനായിട്ട് ആർക്കും സാധ്യമല്ല. അത്രയ്ക്ക് ശക്തിയേറിയ വെള്ളമാണ് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത്. പക്ഷേ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ആദിവാസി ഉടൻ തന്നെ ഒരു വശത്തൂടുള്ള ചെറിയൊരു ഊട് വഴി ഈ ഗുഹയിലേക്കുള്ളത് കണ്ടുപിടിച്ചു. ഞങ്ങൾക്ക് ഈ രാത്രി കിടക്കാനായിട്ട് സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തിയേ തീരും. അതിനാൽ തന്നെ ഞാൻ സംഘത്തിലെ കുറച്ച് ആണുങ്ങളെ കൂട്ടിയിട്ട് വീണ്ടും ഈ ഗുഹയുടെ രണ്ടാമത്തെ വാതിലിലേക്ക് ഞൊഴഞ്ഞു കയറി. പക്ഷേ ആദ്യം കണ്ട ഗുഹയുടെ അകത്തുള്ള ആ ഒരു അന്തരീക്ഷമായിരുന്നില്ല ഈ ഗുഹയിൽ ഉണ്ടായിരുന്നത്. കാരണം തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടത്തിന്റെ സാന്നിധ്യം കാരണം ഇതിനകത്ത് ആകെ കൂടി നനവാണ് ഉണ്ടായിരുന്നത്. വഴുവഴുത്ത പാറകൾ. അതിനകത്തൂടെ വളരെ കഷ്ടപ്പെട്ട് ശബ്ദമുണ്ടാക്കാതെയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. ശബ്ദമുണ്ടാക്കിയാൽ മുമ്പുണ്ടായ അനുഭവം ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പന്തങ്ങളുടെ വെളിച്ചത്തിൽ കുറച്ച് ദൂരെ മാറി ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്നും ബാക്കി വരുന്ന വെള്ളം ഒലിച്ചു പോകുന്ന ചെറിയൊരു അരുവി ഇതിനകത്തോടെ ഒഴുകുന്നത് ഞങ്ങൾ കണ്ടു. അത് കണ്ടതോടെ കൂടെയുള്ള ആദിവാസികൾ പറഞ്ഞു, ഇവിടെ നമുക്ക് രാത്രിയിൽ തങ്ങാൻ പറ്റുന്ന സ്ഥലമല്ല. ഒന്നാമത് നനവുണ്ട്. നനവുള്ള സ്ഥലങ്ങളിൽ പാമ്പ് മുതല തുടങ്ങിയ ഉരകവർഗ്ഗങ്ങൾ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവിടം സുരക്ഷിതമല്ല, നമുക്ക് തിരിച്ചു പോകാം എന്നവർ എന്നെ ഉപദേശിച്ചു. അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ച ആ നിമിഷം കൂടെ ഉണ്ടായിരുന്ന ഒരു ആദിവാസി എന്തോ ഒരു കാഴ്ച കണ്ട് അലറി. അവൻ നോക്കുന്ന ഭാഗത്തേക്ക് ഇരുട്ടത്തേക്ക് നോക്കി ഞങ്ങളും സത്യത്തിൽ ഞെട്ടിപ്പോയി. ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് കുറച്ച് ദൂരെ മാറി ഇരുട്ടത്ത് തീപ്പന്തം പോലെ രണ്ട് കണ്ണുകൾ. ഞങ്ങളുടെ പന്തങ്ങളിൽ നിന്നുള്ള വെളിച്ചം അവിടം വരെ എത്താത്തതിനാൽ ഇതെന്ത് ജീവിയാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു പാമ്പാണോ, പുലിയാണോ, അതോ മുതലയാണോ, ഒന്നും മനസ്സിലാവുന്നില്ല. പേടിച്ച് വരണ്ടുപോയ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ആ കണ്ണുകൾ ലക്ഷ്യമാക്കി ഒരു വെടി പൊട്ടിച്ചു. മുമ്പ് ഗുഹയ്ക്കകത്ത് ശബ്ദമുണ്ടായപ്പോൾ ഉണ്ടായ അതേ അനുഭവമാണ് ഇവിടെയും ഞങ്ങളെ കാത്തിരുന്നത്. വെടിശബ്ദം കേട്ട ഉടൻ തന്നെ അകത്തു നിന്ന് ലക്ഷക്കണക്കിന് കടവാതിലുകൾ ശരം പോലെ പുറത്തേക്ക് പാഞ്ഞു. ഈ ശബ്ദം കൂടി കേട്ടതോടെ എൻ്റെ കൂടെയുള്ളവർ പുറം ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങി. പിന്നെ എനിക്കും ഒന്നും നോക്കാനുണ്ടായിരുന്നില്ല. ആ കണ്ണുകളുടെ ഉടമ ഞങ്ങളെ പിന്തുടരുന്നുണ്ട് എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ഏവരുടെയും വിചാരം. ഇപ്രാവശ്യം ഭയം കൊണ്ടാവണം, ഞങ്ങളുടെ വേഗത വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ശരം വിട്ടതുപോലെ പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്ന കടവാതിലുകൾ ഞങ്ങളുടെ ദേഹത്ത് വന്ന് ഇടിച്ചു. ആ ഇടിയുടെ ആഘാതത്തിൽ ഞങ്ങളിൽ കുറച്ച് പേര് താഴെ വീഴുക പോലും ചെയ്തു. പക്ഷേ ആ കണ്ണുകളുടെ ഉടമ ഞങ്ങളുടെ പുറകെ ഉണ്ട് എന്ന ധാരണയിൽ ഞങ്ങൾ അതെല്ലാം അവഗണിച്ച് നിലത്ത് നിന്ന് ഉടഞ്ഞെഴുന്നേറ്റ് വീണ്ടും ഓടി. ഇതിനിടയ്ക്ക് ദേഹത്ത് വന്നിടിച്ച കടവാതിലുകൾ ഈ ശരീരത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുവാണ്. അതെല്ലാം ദേഹത്തു നിന്ന് വലിച്ചു പറിച്ച് മാറ്റിയിട്ട് വേണമായിരുന്നു ഓടാനായിട്ട്. എന്താണേലും കുറച്ച് നിമിഷങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. 1-2 മിനിറ്റുകൾക്കകം ഞങ്ങൾ ഓടി ഈ ഗുഹയുടെ പുറം ഭാഗത്തെത്തി. അതോടുകൂടി ഞങ്ങളുടെ പുറകെ വന്നിരുന്ന കടവാതിലുകൾ പറന്ന് ആകാശത്തേക്ക് ഉയർന്നു. ഞാൻ തിരിഞ്ഞ് ഗുഹാമുഖം ലക്ഷ്യമാക്കി തോക്കുമെടുത്ത് ഉന്നം വെച്ച് ജാഗരൂകനായി നിലകൊണ്ടു. കാരണം ഞങ്ങൾ മുമ്പേ കണ്ട കണ്ണുകളുടെ ഉടമ അത് ഞങ്ങളെ പിന്തുടർന്ന് പുറത്തേക്ക് വന്നെങ്കിലും, പക്ഷേ മിനിറ്റുകളോളം കാത്തു നിന്നെങ്കിലും ആ ഗുഹാമുഖത്തേക്ക് അകത്തു നിന്ന് ഒരു ജീവിയും വന്നില്ല. അതോടെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾക്കും എനിക്കും ആശ്വാസമായി. കാരണം ഒരു പക്ഷേ ഞങ്ങൾ എന്തെങ്കിലും കണ്ട് തെറ്റിദ്ധരിച്ചതാവാം, അല്ലെങ്കിൽ ഇത്ര വേഗത്തിൽ പുറത്തേക്ക് വരാൻ ശേഷിയില്ലാത്ത പാമ്പോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ജീവിയാകാം അത്. എന്താണേലും ഗുഹയ്ക്കകത്ത് കിടക്കുക എന്നുള്ള ആ ഒരു തീരുമാനം ഞങ്ങൾ ഇന്നത്തെ രാത്രി മാറ്റിവെച്ചു. തൊട്ടടുത്ത് തന്നെ വിശാലമായ ഒരു പുൽമൈതാനം ഉണ്ടായിരുന്നു. അന്നത്തെ രാത്രി ഞങ്ങൾ അവിടെ തങ്ങാൻ തീരുമാനിച്ചു. നേരം സന്ധ്യയായി, സൂര്യൻ അസ്തമിക്കാറായി. നയനമനോഹരമായ ഒരു കാഴ്ചയാണ് എന്നെ കാത്തിരുന്നത്. ഒരു വശത്ത് ജലപാതം, മറുവശത്ത് കണ്ണത്ത ദൂരത്തോളം പച്ചത്തഴപ്പ്, അതിനുമപ്പുറം ഒരു വെള്ളി രേഖ പോലെ കടൽ. അതെ, ഞങ്ങൾ ശരിയായ ദിശയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. വെൽക്കം ടു ഹിസ്റ്റോറീസ്.
അങ്ങനെ പിറ്റേ ദിവസം പ്രഭാതമായി. തലേ രാത്രിയിൽ ഞാൻ കണ്ട സുന്ദരമായ കാഴ്ചകളൊക്കെ അവിടെ തന്നെയുണ്ട്. പക്ഷെ ഇതൊന്നും കണ്ടോടെ നിൽക്കാനായിട്ട് എനിക്കിനി സമയമില്ല. എത്രയും വേഗം കടൽ തീരത്ത് എത്തണം. അങ്ങനെ ഞങ്ങൾ ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ വിട്ട് വീണ്ടും നടപ്പ് തുടർന്നു. ഭൂപ്രകൃതി വീണ്ടും മാറി തുടങ്ങി. മുമ്പ് കണ്ട രീതിയിലുള്ള പാറക്കെട്ടുകളുള്ള സ്ഥലങ്ങളൊക്കെ സാവധാനം കുറഞ്ഞു കുറഞ്ഞു വന്നു. വീണ്ടും ചെറിയ വനങ്ങളും പുൽമേടുകളും പ്രത്യക്ഷപ്പെട്ടു. മുമ്പ് പറഞ്ഞല്ലോ, ഞങ്ങളൊരു അരുവിയുടെ ഓരം പറ്റിയാണ് നടക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അരുവി അവസാനിച്ചു. മുമ്പ് കരുതിയിരുന്നതുപോലെ ഈ അരുവി ചെന്ന് വീഴുന്നത് കടലിലായിരുന്നില്ല, ഒരു വമ്പൻ ചതുപ്പിലാണ് ഈ നദി വന്ന് ചേരുന്നത്. സത്യത്തിലെ ഇത് കണ്ട് ഞാനൊന്ന് ഞെട്ടി. ഈ ചതുപ്പ് കടന്നു വേണം ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട്. വെള്ളത്തിനകത്ത് എന്താണ് ഉള്ളത് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത വിധം അത്രയ്ക്ക് കലങ്ങിയ വെള്ളമാണ് ഈ ചതുപ്പിലുള്ളത്. ഇതിനകത്ത് അനേകം മരങ്ങൾ ഇടവിട്ടിടവിട്ട് നിപ്പുണ്ട്. ഈ മരങ്ങളുടെ വേരുകൾ ഈ ചതുപ്പിലെ ചെളിയിൽ നിന്ന് പൊങ്ങി നാ പോലെയാണ് നിൽക്കുന്നത്. ഇത്തരം വേരുകളിൽ ചാടിച്ചാടി വേണം ഈ ചതുപ്പ് ഞങ്ങൾക്കിനി മറികടക്കുവാൻ. അതായത് ആഫ്രിക്കയിൽ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു യാത്രയാണ് ഇനി നടത്തേണ്ടത്. തികച്ചും അജ്ഞാതമായ ഒരു വലിയ ചതുപ്പ്, അതിനകത്ത് ഇടവിട്ടിടവിട്ട് നിൽക്കുന്ന മരങ്ങൾ, ഈ മരങ്ങളുടെ വേരുകളിലൂടെ ചാടിച്ചാടി അപ്പുറം കിടക്കണം. ഇത് മാത്രമല്ല ഇവിടെ ഭീഷണിയായിട്ടുള്ളത്, ഈ ചതുപ്പിൽ അനേകം വിഷജന്തുക്കൾ, മുതലകൾ, കൂടാതെ രോഗം പരത്തുന്ന കൊതുകുകൾ, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ വേലിയിറക്ക സമയമാണ്. അതുകൊണ്ടാണ് ഈ മരങ്ങളുടെ വേരുകൾ ഇങ്ങനെ മുകളിൽ കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, ഇന്ന് രാത്രി ഇവിടെ എങ്ങാനും കിടന്നിട്ട് നാളെ രാവിലെ പോകാമെന്ന് വെച്ചാൽ അത് അതിലും വലിയ പ്രശ്നമാണ്. കാരണം ഈ ഒരു രാത്രിയിൽ ഇവിടുത്തെ മുതലകളെയും വിഷജന്തുക്കളെയും ഒക്കെ എതിരിട്ട് കൊതുകുകളെ ഓടിച്ച് മാറ്റി ഇവിടെ കഴിയുക എന്ന് പറയുന്നത് അതീവ ദുഷ്കരമായ പണിയാണ്. ചുരുക്കത്തിൽ ഈ ചതുപ്പ് ഇപ്പോൾ തന്നെ എങ്ങനെയും മറികടന്നേ പറ്റൂ. എൻ്റെ സംഘത്തിലുള്ള ചില ആദിവാസികൾക്ക് ഇതുപോലുള്ള ചതുപ്പുകളിലൂടെ നേരത്തെ തന്നെ സഞ്ചരിച്ച് ശീലമുണ്ട്. അതിലൊരാളെ ഞാൻ അടുത്തേക്ക് വിളിച്ചിട്ട് അയാളുടെ കയ്യിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭാരം കൊടുത്തു. കാരണം അവർക്ക് ഈ ചതുപ്പിലൂടെ ഈ മരത്തിൻ്റെ വേരുകളിലൂടെ സഞ്ചരിക്കാനായിട്ട് അറിയാം. ഞാൻ സാവധാനം എൻ്റെ ബൂട്ടുകൾ അഴിച്ചു. കാരണം ഈ മരത്തിൻ്റെ വേരുകളിൽ, ഇങ്ങനെ റാ പോലെ നിൽക്കുന്ന മരത്തിൻ്റെ വേരുകളിൽ നഗ്നപാദങ്ങളാണ് നല്ലത്. നമ്മുടെ കാലുകൾ അതിനനുസരിച്ച് വളയും. ഈ ബൂട്ടുകളാണെങ്കിൽ തെന്നി നമ്മൾ ഈ ചതുപ്പിൽ വീഴും. ശാന്തമായിട്ട് കിടക്കുന്ന ഈ ചതുപ്പിൽ ഒരനക്കം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നുകിൽ പാമ്പ് അല്ലെങ്കിൽ മുതല, ഇതിലേതെങ്കിലും ഒന്ന് ആ ക്ഷണം അവിടെ എത്തും. അതായത് ഈ ചതുപ്പിനെ അറിയിക്കാതെ വേണം തവള ചാടുന്നത് പോലെ ഈ മരങ്ങളിലൂടെ ഞങ്ങൾക്ക് ഈ ചതുപ്പ് മറികടക്കുവാൻ. എന്താണെങ്കിലും ഞങ്ങൾ ഓരോരുത്തരായിട്ട് സാവധാനം ഈ മരങ്ങളിലെ വേരുകളിലേക്ക് ചാടി സാമാന്യം നല്ല രീതിയിൽ വഴുക്കലുള്ള ഈ മരങ്ങളുടെ വേരുകളിൽ നമ്മൾ കാല് പതിപ്പിക്കുമ്പോൾ തന്നെ താഴേക്ക് നമ്മളെ വലിക്കുന്നത് പോലെ തെന്നി കാലുകൾ താഴേക്ക് പോകും. ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ മരത്തിൽ നിന്ന് താഴേക്ക് കിടക്കുന്ന ശിഖരങ്ങളിലോ അല്ലെങ്കിൽ വള്ളികളിലോ നമ്മൾ ശക്തിയായിട്ട് പിടിച്ചിരിക്കണം. അല്ലെങ്കിൽ തെന്നി നമ്മൾ ഈ ചതുപ്പിലേക്ക് വീഴും. ഒന്നോ രണ്ടോ മരങ്ങൾ ചാടിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ അണയ്ക്കും. ഞാൻ ചുറ്റും നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ ആദിവാസികൾ ഓരോ മരത്തിൽ ഇങ്ങനെ അണച്ച് ഈ പറയുന്ന വള്ളികളിൽ കെട്ടിപ്പിടിച്ച് നിൽപ്പുണ്ട്. ഈ അണപ്പ് മാറ്റിയിട്ട് വേണം അടുത്ത മരത്തിലേക്ക് ചാടാനായിട്ട്. ചാട്ടം ഒന്ന് പിഴച്ചാൽ നേരെ വെള്ളത്തിലേക്ക് പോകും. മുമ്പ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ജീവി നമ്മളെ പിടിക്കാനായിട്ട് അവിടെ എത്തും. അങ്ങനെ ആദ്യത്തെ ഒരു 10 മിനിറ്റ് എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഈ പറയുന്ന ചാട്ടം, തവള ചാട്ടം ചാടിച്ചാടി ഏതാണ്ട് ചതുപ്പിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ഞങ്ങൾ കടന്നു. പക്ഷെ അപ്പോഴാണ് ഒരു അപകടം സംഭവിച്ചത്. വള്ളിയാണെന്ന് വിചാരിച്ചിട്ട് ഒരു കാപ്പിരി കയറി പിടിച്ചത് തൂങ്ങിക്കിടന്നിരുന്ന ഒരു പെരുമ്പാമ്പിൻ്റെ വാലിലായിരുന്നു. പിടിച്ചത് പാമ്പിൻ്റെ വാലിലാണ് എന്ന് മനസ്സിലാക്കിയതോടെ അയാൾ പേടിച്ചിട്ട് പിടുത്തം വിടുകയും നേരെ ഈ ചതുപ്പിലേക്ക് വീഴുകയും ചെയ്തു. അതോടെ ആളുകൾക്കിടയിൽ ആകെ പരിഭ്രാന്തിയായി. കാരണം ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ വളരെ വേഗത്തിൽ ചാടി അവൻ്റെ അടുത്ത് എത്തണം. കാരണം അവൻ ചതുപ്പിലേക്കാണ് വീണിരിക്കുന്നത്. അനക്കം കേട്ട് മുതലകൾ എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഉടൻ തന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ അവൻ നിന്നിരുന്ന ആ മരത്തിൻ്റെ അങ്ങോട്ടേക്ക് ചാടാൻ തുടങ്ങി. ഇതേ സമയം ഇതെല്ലാം കണ്ട് പേടിച്ച ആ പെരുമ്പാമ്പ് ഈ മരത്തിൻ്റെ തലപ്പ് വഴി എങ്ങോട്ടൊന്നുമില്ലാതെ വളരെ വേഗത്തിൽ ഈ ശിഖരം വഴി വരാൻ തുടങ്ങി. ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോഴത്തേക്കും ഞാൻ നിൽക്കുന്ന മരം ലക്ഷ്യമാക്കിയാണ് ഈ പാമ്പ് വരുന്നത്. പാമ്പ് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ അടുത്ത മരം ലക്ഷ്യമാക്കി ചാടി. എന്താണേലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. പാമ്പ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വഴിക്ക് എങ്ങോട്ടോ പോയി. ഞങ്ങൾ പിന്നെ അതിനെ കണ്ടില്ല. ആദിവാസി വെള്ളത്തിൽ വീഴുന്നത് കണ്ട് ഓടിക്കൂടിയ ബാക്കിയുള്ളവർ അവനെ ആ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. ഈ സമയത്ത് മറ്റൊരാൾ വെള്ളത്തിലേക്ക് പോയി. ഇതെല്ലാം കൂടെ ആകെക്കൂടി വല്ലാത്തൊരു അന്തരീക്ഷമായി മാറി ആ ചതുപ്പ് നിലം. ആളുകളുടെ പരിഭ്രാന്തി നിറഞ്ഞ കൂവലുകളും വിളികളും, ഭയമില്ലാത്തവർക്ക് പോലും പേടി തോന്നുന്ന വല്ലാത്ത രീതിയിലുള്ള ഒരു അന്തരീക്ഷം. ഒരു വിധത്തിൽ ഈ താഴെ പോയ രണ്ടാളുകളെയും ആളുകൾ രക്ഷിച്ചു. അതിനുശേഷം ഞങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം സമയമെടുത്തു തന്നെ ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടാൻ തുടങ്ങി.
പിടിക്കുന്ന വള്ളികൾ പാമ്പല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഞാൻ ഓരോ ചുവടുകളും മുന്നോട്ട് വെച്ചത്. ഏതാണ്ട് ഒരു മണിക്കൂർ സമയമെടുത്താണ് ഞങ്ങൾ ഏവരും ഈ ചതുപ്പ് ഒരുവിധം കടന്ന് അപ്പുറത്തെ ഭാഗത്ത് എത്തിയത്. ഞങ്ങളിൽ ഒരാൾക്ക് പോലും ജീവഹാനി ഉണ്ടായില്ല എന്ന് മാത്രമാണ് ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസം. പിറ്റേ ദിവസം ഏതാണ്ട് സന്ധി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേപ്പ് ലോപ്പസ് എന്ന് പേരുള്ള ഒരു കടൽ തീരത്ത് എത്തിച്ചേർന്നു. ഏതാണ്ട് 14 മൈല് നീളമുള്ള ഒരു ഉൾക്കടലാണ് കേപ്പ് ലോപ്പസ്. ഈ ഭാഗത്തുള്ള അനേകം നദികളും ചെറിയ അരുവികളും തങ്ങളുടെ യാത്ര അവസാനിപ്പിക്കുന്നത് ഈ കേപ്പ് ലോപ്പസിലാണ്. അതുകൊണ്ട് തന്നെ ധാരാളം മീനുകളും ആമകളും ഉള്ള സ്ഥലമാണ് ഈ കേപ്പ് ലോപ്പസ്. ചുരുക്കത്തിൽ ജീവിക്കാൻ പറ്റിയ ഒരിടം. ഈ ഭാഗത്തിന്റെ അധികാരിയായിട്ടുള്ള ബാങ്കോ രാജാവ് ഈ തീരത്ത് നിന്ന് കുറച്ച് അകലെ മാറി ഒരു കുന്നിന്റെ മുകളിലുള്ള ഒരു 2 നില വീട്ടിലാണ് ജീവിക്കുന്നത്. ഈ കുന്നിനും കടലിനും ഇടയ്ക്ക് വിശാലമായ പുൽപ്പരപ്പാണ്. ഇത്രയും ദിവസങ്ങൾ കാടും വന്യതയും മാത്രം കണ്ട് ശീലിച്ച എനിക്ക് ഈ കടൽ തീരവും പുൽപ്പരപ്പും അവിടെ ഇവിടെയായി ചിതറിക്കിടക്കുന്ന ഗ്രാമങ്ങളും നല്ലൊരു കാഴ്ചയാണ് സമ്മാനിച്ചത്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ഈ രാജാവായിട്ടുള്ള ബാങ്കോട് അടുത്തേക്ക് അയാളുടെ ഈ കുന്നിൻ്റെ മുകളിലുള്ള 2 നില വീട്ടിലേക്ക് കയറി ചെന്നു. സാമാന്യം തടിയുള്ള വിരൂപനായിട്ടുള്ള ഒരാളായിരുന്നു ഈ ബാങ്കോ രാജാവ്. തൻ്റെ 100 കണക്കിന് ഭാര്യമാരുമായി ഈ 2-ാം നിലയുടെ മുകളിലുള്ള ഒരു ഇരുണ്ട മുറിയിലാണ് ഇയാൾ രാജാവായിട്ട് വാണാരുള്ളുന്നത്. ഈ പ്രദേശങ്ങളിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ് താനെന്ന് സ്വയം അഭിമാനിക്കുന്ന ഈ ബാങ്കോ സത്യത്തിൽ മറ്റൊരാളായിരുന്നു. യൂറോപ്യന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ. കാരണം ആഫ്രിക്കയിലെ ഉൾവനങ്ങളിൽ നിന്നും ആളുകളെ അടിമയായിട്ട് പിടിച്ചോണ്ട് വന്നിട്ട് ഈ തീരത്ത് പാർപ്പിക്കുകയും കപ്പലുകൾ എത്തുമ്പോൾ ഈ യൂറോപ്യന്മാർക്ക് അവരെ മറിച്ചു വിൽക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ അടിമ വ്യാപാരിയായിരുന്നു ഈ ബാങ്കോ. അങ്ങനെ അയാൾ അടിമകളായിട്ട് വിറ്റ ആളുകളുടെ ഭാര്യമാരാണ് ഇപ്പൊ ഈ അദ്ദേഹത്തിന്റെ ഭാര്യമാരാണ് എന്ന് പറയുന്ന ആളുകൾ. ഇപ്പൊ എന്നെ കണ്ടപ്പോൾ വളരെ അഭിമാനത്തോടെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇത്രയും ഭാര്യമാരുണ്ട്, ഇതിന്റെ ഇരട്ടിയോളം ഭാര്യമാർ ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിൽ വസിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്താണേലും അന്ന് രാത്രി വന്നെത്തിയ ഞങ്ങളോടുള്ള ബഹുമാന സൂചകമായിട്ട് വലിയൊരു പാർട്ടി അദ്ദേഹം നടത്തി. ഈ പാർട്ടിയുടെ സമയത്ത് അദ്ദേഹത്തിന്റെ ചില ഭാര്യമാര് നല്ല നൃത്തങ്ങളൊക്കെ ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. കാര്യം സംഗീതം ഒരു വഴിയും നൃത്തം മറ്റൊരു വഴിയും ആയിരുന്നെങ്കിലും ഇത്രയും നാളത്തെ വിരസപൂർണമായ ജീവിതത്തിനിടയ്ക്ക് ഇതൊരു നല്ല കാഴ്ച തന്നെയായിരുന്നു. ഇതിനിടയിൽ അധികം പ്രായമില്ലാത്ത 2 പെൺകുട്ടികൾ നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. ഉടൻ തന്നെ ഈ ബാങ്കോടെ അടുത്ത് നിന്ന ഒരാള് എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് ബാങ്കോടെ 2 പെൺമക്കളാണ്, ഇവരിൽ ഒരാളെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിവാഹം ചെയ്യാം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാര്യം മനസ്സിലാക്കിയ ഞാൻ ഇയാൾ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ മുകളിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഈ ബാങ്കോടെ സൽക്കാരം കഴിഞ്ഞ് ഞാൻ അന്ന് രാത്രി എനിക്കായിട്ട് ഇവരെ ഒരുക്കിയ ഈ കുടിലേക്ക് മടങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ സാധാരണ ചെയ്യാറുള്ളതുപോലെ തന്നെ ഈ ഗ്രാമം ഒന്ന് ചുറ്റിക്കാണുവാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഈ സമയത്ത് കാണാൻ വളരെ രസമുള്ള ഒരു പക്ഷി തൊട്ടടുത്ത മരത്തിൽ വന്നിരുന്നു. ഞാൻ എന്താണേലും അതിനെ ഉന്നം വെച്ച് വെടിവെച്ചു, പക്ഷെ അത് കൊണ്ടില്ല, പക്ഷി പറന്നുപോയി. അപ്പോൾ തൊട്ടടുത്ത് കൂടെ നിന്നിരുന്ന ആദിവാസികൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും ഇതിനെ വെടിവെക്കാൻ കിട്ടത്തില്ല, അതൊരു വിശുദ്ധ പക്ഷിയാണ്, അതുകൊണ്ട് ഒരിക്കലും ആർക്കും അതിനെ പിടിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ എനിക്ക് വാശിയായി. തൊട്ടടുത്ത മരത്തിൽ അതുപോലെ മറ്റൊരു പക്ഷി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വീണ്ടും വെടിവെച്ചു, പക്ഷേ പക്ഷി അത് അറിഞ്ഞ മട്ടുപോലും കാണിച്ചില്ല. ഇത് കണ്ടതോടെ കൂടെ നിന്ന ആളുകൾ എന്നെ പരിഹസിച്ച് ചിരിക്കുവാൻ തുടങ്ങി. അതോടെ എനിക്ക് വാശി കയറി. അടുത്ത തവണ ഞാൻ കാര്യമായി തന്നെ ലക്ഷ്യം വെച്ച് അതിനെ വെടിവെച്ചു. അടുത്ത നിമിഷം ഈ പക്ഷി ചത്തു മലച്ച് താഴെ വീണു. അതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ചിരി അങ്ങ് മാറി. എല്ലാവരെയും തോൽപ്പിച്ച ഭാവത്തോടെ ഇവരുടെ ഈ വിശുദ്ധ പക്ഷിയെ എടുത്തുകൊണ്ട് ഞാൻ ഈ ഗ്രാമത്തിലൂടെ നടന്നു. എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇതുപോലെ രസകരമായ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒട്ടനവധി പക്ഷികൾ ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം തൊട്ടടുത്തുള്ള ഒരു ചെറു കാട്ടിൽ ഞാൻ പക്ഷികളെ മാത്രം വെടിവെക്കാനായിട്ട് പോയി. എന്നാൽ കുറച്ച് ദൂരം മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആരൊക്കെയോ ഈ ഭാഗത്തേക്ക് നടന്നു വരുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരു നിമിഷം അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടിമകളുടെ ഒരു ജാഥ അങ്ങോട്ട് വരുന്നത് കണ്ടു. 6 പേര് അടങ്ങുന്ന അടിമകളുടെ ഒരു ഗ്രൂപ്പാണ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ അവരെ നയിക്കുന്ന അവരുടെ യജമാനന്മാരായിട്ടുള്ള കാപ്പിരി ആളുകൾ വേറെയുമുണ്ട്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ കയ്യിൽ ഒരാളുടെ ജഡമുണ്ട്. അത് സംസ്കരിക്കാനായിട്ടാണ് ഇവർ വരുന്നത്. ഈ 6 പേരെയും അവരെ ഒറ്റ ചങ്ങല കൊണ്ടാണ് കൂട്ടിയിരിക്കുന്നത്. ഈ 6 പേരുടെയും കഴുത്തിൽ കോളർ പോലെ ഇരുമ്പിൻ്റെ ഒരു വളയം കിടപ്പുണ്ട്. ഈ വളയങ്ങൾ തമ്മിൽ ചങ്ങല വെച്ച് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ 6 പേർക്കും ഒരുമിച്ചേ നടക്കാനും ഭക്ഷണം കഴിക്കാനും പറ്റുകയുള്ളൂ. എന്താണേലും കുറച്ച് നിമിഷങ്ങൾക്കകം അവർ ഈ ജഡവും ചുമന്നുകൊണ്ട് അവിടെ എത്തി. അതിനുശേഷം അവിടെയുള്ള ഒരു വലിയൊരു മരത്തിൻ്റെ കീഴിൽ ഈ ശവശരീരം കൊണ്ടുവച്ച ശേഷം മുഖത്ത് ഒരു വിധത്തിലുള്ള വികാര പ്രകടനവും നടത്താതെ
ഈ അടിമകൾ അവിടെ നിന്ന് ഈ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു നടന്നുപോയി. സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലായില്ല. ആ സമയം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആദിവാസി എൻ്റെ അരികിലേക്ക് വന്നെത്തി. അവനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവൻ പറഞ്ഞു, ഈ ബാങ്കോ മുമ്പ് പറഞ്ഞതുപോലെ ഈ ഭാഗത്തെ ഏറ്റവും വലിയ അടിമ വ്യാപാരിയാണ്. ഇദ്ദേഹം യുദ്ധം നടത്തിയും അല്ലാതെയും ഒക്കെ പിടിച്ചെടുത്ത അടിമകളെ ഇവിടെ വലിയ ഒരു കോട്ടയ്ക്കകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. പുറം കടലുകളിൽ യൂറോപ്യൻ കപ്പലുകൾ വരുമ്പോൾ അവരോട് വില പേശി ഇയാൾ ഇവരെ വിൽക്കും. ഇതിനിടയ്ക്ക് മരിച്ചു പോകുന്നവരെയാണ് ഇവിടെ കൊണ്ട് ഈ സ്ഥലത്ത് കൊണ്ട് ഇവർ വെറുതെ കൊണ്ടിടുന്നത്. സത്യത്തിൽ അപ്പോഴാണ് ഞാൻ ചുറ്റും നോക്കിയത്. അവിടെയും ഇവിടെയുമായി ചിതറക്കിടക്കുന്ന അനേകമായിരം എല്ലുകൾ. അതെ, അടിമകളുടെ അക്കൽ ധാമയിലാണ് ഞാൻ നിൽക്കുന്നത്. നൂറ്റാണ്ടുകളായിട്ട് അടിമ വ്യാപാരം നടക്കുന്ന ഒരു ഉൾക്കടലാണിത്. ഇവിടെ മരിച്ചു വീണ നിർഭാഗ്യവന്മാരായിട്ടുള്ള അനേകം അടിമകളെ ഈ ഭാഗത്താണ് കൊണ്ടുവന്ന് തള്ളുന്നത്. ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് ഏറ്റവും അപമാനം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ഈ അടിമകളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം ഒന്ന് കാണുവാൻ വേണ്ടി ചെന്നു. വലിയ വിശാലമായ ഒരു മൈതാനത്ത് മരത്തിൻ്റെ തടികൾ കൊണ്ട് വൃത്താകൃതിയിൽ ഉണ്ടാക്കിയ ചെറിയ കോട്ടകളിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ കോട്ടകളാണ് ഉള്ളത്. ഇതിനകത്ത് ഇവർക്ക് സ്വതന്ത്രമായിട്ട് നടക്കാം. ഞാൻ വന്ന സമയത്ത് പുറം കടലിൽ ഒരു കപ്പൽ വന്ന് കിടപ്പുണ്ട്. ഇതിൽ കുറച്ച് അടിമകളെ ബാങ്കോ അവർക്ക് വിറ്റു. ഈ അടിമകളുടെ മുഖത്തെ ആകാംക്ഷ ഞാനൊന്ന് കണ്ടു. കാരണം ആരെയൊക്കെയാണോ ബാങ്കോ വിറ്റതെന്ന് അവർക്ക് അറിയില്ല. ഈ പുറത്തു നിന്ന് ഇവരുടെ ആളുകൾ വന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ മാത്രമാണ് താൻ വിലക്കപ്പെട്ടു എന്ന് ഈ ആളുകൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ കാണുന്ന അടിമകളെല്ലാം തന്നെ ബാങ്കോ യുദ്ധം ചെയ്ത് പിടിച്ചുകൊണ്ട് വന്ന ആളുകളല്ല. ഇത് ഇവരുടെ ബന്ധുക്കൾ തന്നെ ബാങ്കോയ്ക്ക് വിറ്റ ആളുകളാണ്. ചിലവരുടെ മുകളിൽ ദുർമന്ത്രവാദം ആരോപിക്കും. മറ്റു ചിലർക്ക് ജനിക്കുമ്പോൾ തന്നെ ചില കുറവുകളുണ്ടാവും. ഈ കൊടും ഘോര വനങ്ങളിൽ കുറവുള്ള ആളുകൾക്ക് നിലനിന്നു പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവരെയാണ് അവരുടെ ബന്ധുക്കൾ തന്നെ ഈ ബാങ്കോയ്ക്ക് അടിമകളായിട്ട് വിൽക്കുന്നത്. സത്യത്തിൽ തങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുകയാണ് ഈ പാവങ്ങൾ. പുറംകടൽ ഇപ്പോൾ വന്നു കിടക്കുന്ന കപ്പൽ ക്യൂബയ്ക്കാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ആഫ്രിക്കയിലെ അന്തരാളങ്ങളിൽ എവിടെയോ ജനിച്ച് അറ്റ്ലാന്റിക് സമുദ്രം താണ്ടി ക്യൂബയിൽ ചെന്ന് മരിക്കുവോളം അടിമപ്പണി എടുക്കേണ്ട ജന്മങ്ങൾ. എത്ര ക്രൂരമാണ് ഈ ലോകം. ഈ വിധ വിചാരങ്ങളൊക്കെ ആയിട്ട് അന്ന് വൈകുന്നേരം ഞാൻ എനിക്കായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുടിലിനകത്തേക്ക് ചെന്ന് കയറി. നേരം ഇരുണ്ട് കഴിഞ്ഞ് കുടിലിനകത്ത് നല്ല ഇരുട്ടാണ്. സ്വാഭാവികമായും ഞാൻ അകത്ത് കയറിയ ശേഷം ഈ വാതില് ഞാൻ ഭദ്രമായിട്ട് അടച്ചിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കയറുകൾ വെച്ച് സുരക്ഷിതമായിട്ട് ചുറ്റിക്കെട്ടി. അതിനുശേഷം കുറച്ച് വലിയ മരത്തടികൾ, ഞാൻ നേരത്തെ തന്നെ അകത്ത് കൊണ്ട് വെച്ചിരുന്ന മരത്തടികൾ വെച്ചിട്ട് ഈ വാതിലിലേക്ക് ചാരി വെച്ചു. ഇതെന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരക്ഷയെ മുൻനിർത്തി മാത്രമാണ്. ഒന്ന്, ഈ കാബരി വർഗ്ഗക്കാർക്കിടയിൽ ഏറ്റവും വലിയൊരു കുറ്റകൃത്യം ഉള്ളത് മോഷണമാണ്. എൻ്റെ കയ്യിൽ തോക്കുകളും മറ്റ് സമ്മാനങ്ങളും ഒക്കെ ഉണ്ടെന്ന് ഇവർക്കറിയാം. അപ്പോൾ സ്വാഭാവികമായും ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇവരിനകത്ത് കയറും മോഷ്ടിക്കും. രണ്ടാമത്, തീർത്തും പരിചയമില്ലാത്ത അജ്ഞാതമായ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ കിടക്കാൻ പോകുന്നത്. രാത്രിയിൽ ആരെങ്കിലും വന്ന് കയറി എന്നെ അപായപ്പെടുത്തിയാലും. ഈ വിധ വിചാരങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ ഡോറ് ഞാൻ സുരക്ഷിതമായിട്ട് അടച്ച് ലോക്ക് ചെയ്തത്. അതിനുശേഷം ഞാൻ എനിക്കായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ടിൽ, മരം കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു നിർമ്മിതി, അതാണ് കട്ടിൽ. ഈ കട്ടിലിനരികിലേക്ക് ഞാൻ ചെന്നു. ആ സമയത്താണ് എൻ്റെ കണ്ണിൽ ഒരു കാര്യം പെട്ടത്. ഈ തടിക്കിടയ്ക്ക് രണ്ട് കണ്ണുകൾ. അപ്പം നല്ല ഇരുട്ടായതുകൊണ്ട് ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എലിയാണോ ആദ്യം ഒന്ന് സംശയിച്ചു. പക്ഷേ അതല്ല. എന്നാൽ ധൈര്യം സംഭരിച്ച് കുറച്ചുകൂടി അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് അതൊരു വലിയ പാമ്പാണ്. അസാമാന്യ വലിപ്പമുള്ള ഒരു ആഫ്രിക്കൻ പെരുമ്പാമ്പ്. സത്യത്തിൽ ഞാനാകെ കുടുങ്ങി. ഇതെങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഈ പാമ്പിൻ്റെ വേഗത എന്താണ്? ഇതൊന്നും എനിക്കറിയില്ല. പാമ്പ് എന്നെ കണ്ടു കഴിഞ്ഞു എന്നെനിക്ക് മനസ്സിലായി. തോക്കിരിക്കുന്നത് പാമ്പിൻ്റെ പുറകിലാണ്. വാതില് എൻ്റെ പുറകിലാണ്. പക്ഷേ അത് ഞാൻ ഭദ്രമായിട്ട് കുറ്റിയിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് വലിയ മരക്കഷ്ണങ്ങൾ ചാരി വെച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ എനിക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്തിടാനായിട്ട് പറ്റില്ല. പക്ഷേ ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാൻ സാവധാനം ഒച്ച ഉണ്ടാക്കാതെ പുറകിലേക്ക് നടന്ന് ഈ വാതിലിനരികിലെത്തി. ധൈര്യം സംഭരിച്ച് ഞാൻ ഈ കെട്ടിവെച്ചിരുന്ന കുടുക്കുകളൊക്കെ അഴിച്ചെടുത്ത് ആ മരക്കഷ്ണങ്ങൾ വാതിലിൽ നിന്ന് മാറ്റിയ ശേഷം ഈ വാതില് ഞാൻ മലർക്കെ തുറന്നിട്ടു. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എനിക്ക് ചാടി വെളിയുന്നു. അതിനുശേഷം ശബ്ദമുണ്ടാക്കാതെ ഞാൻ ഈ പാമ്പിൻ്റെ പുറകു ഭാഗത്ത് ചാരി വെച്ചിരുന്ന തോക്ക് പോയി എടുത്തു. പാമ്പിന് യാതൊരുവിധ അനക്കവും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇത് ഉറങ്ങുവാണോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും വാതിലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാൽ പുറത്തേക്ക് ചാടണം. അവിടെ നിന്നുകൊണ്ട് ലക്ഷ്യം വെച്ച് ഈ പാമ്പിനെ ഞാൻ വെടിവെച്ചു. നല്ല ഇരുട്ടത്ത് എൻ്റെ കുടിലിൽ നിന്ന് വെടിശബ്ദം കേട്ട് ആ ഗ്രാമത്തിലുള്ളവരെല്ലാം പെട്ടെന്ന് എഴുന്നേറ്റു. ആരൊക്കെയോ പന്തങ്ങളൊക്കെ കത്തിച്ച് എൻ്റെ കുടിലിനെ ലക്ഷ്യമാക്കി ഓടിയെത്തി. കുടിലിനകത്തേക്ക് എരച്ചു കയറി വന്നവരെല്ലാം അതേ സ്പീഡിൽ തന്നെ പുറത്തേക്ക് ഓടി. ഈ പാമ്പിനെ കണ്ട് എല്ലാവരും പേടിച്ചു. അത്രയ്ക്ക് വലിപ്പമുള്ളൊരു പാമ്പായിരുന്നു.
പക്ഷെ ഇവർ വന്നപ്പം കണ്ട കാഴ്ച ഈ പാമ്പ് നിലത്ത് കിടന്ന് പെടയുന്നതാണ്. എന്റെ വെടി ലക്ഷ്യം തെറ്റിയില്ല. ആ പാമ്പ് കുറച്ചു നേരത്തെ പെടച്ചിലിന് ശേഷം അവിടെ കിടന്ന് ചത്തു. ഏതാണ്ട് 18 നീളമുണ്ടായിരുന്ന ആഫ്രിക്കൻ റോക്ക് പൈത്തൺ ആയിരുന്നു അത്. ഞാൻ വരണ്ടു പോയെങ്കിലും ഗ്രാമവാസികൾക്ക് സന്തോഷമായി. കാരണം അവർക്ക് നാളെ വറുത്തടിക്കാനായിട്ട് നല്ല ഒരു ആഹാരമാണ് കിട്ടിയത്. അവര് സന്തോഷത്തോടെ അകത്ത് വന്ന് ഈ പാമ്പിനെ വലിയൊരു തടിയിൽ നീളത്തിൽ കെട്ടിയിട്ട് അവര് ആഘോഷപൂർവ്വം എടുത്തുകൊണ്ട് പോയി. എന്താണെങ്കിലും എൻ്റെ അന്നത്തെ ഉറക്കം നശിച്ചു. കാരണം ഈ പാമ്പ് കിടന്ന സ്ഥലത്ത് വേണം ഇനി വീണ്ടും ഞാൻ കിടക്കാനായിട്ട്. ഒരു വിധത്തിൽ ആ കുടിലിരുന്ന് നേരം വെളുപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി. കടൽ തീരത്ത് എൻ്റെ വാസം ഏതാണ്ട് അവസാനിക്കാറായി. ഇനിയും ഉൾവനങ്ങളിലേക്ക് കുറേയേറെ ദൂരം എനിക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഈ യൂറോപ്പിൽ കൊണ്ട് വിറ്റഴിക്കാൻ വേണ്ട രീതിയിലുള്ള സ്റ്റഫുകൾ, മൃഗങ്ങളുടെ സ്റ്റഫുകൾ, കാട്ടിൽ നിന്ന് കിട്ടുന്ന വിവിധ സാധനങ്ങൾ, ഇതൊക്കെ എനിക്ക് സംഭരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഈ ഭാഗത്തുള്ള കാടുകൾ നന്നായി അറിയാവുന്ന ഒന്നോ രണ്ടോ വേട്ടക്കാരെ എനിക്ക് ആവശ്യമുണ്ട്. ഈ കാര്യം ഞാൻ ബാംഗ്ലൂർ രാജാവിനെ അറിയിച്ചു. അയാൾ അയാളുടെ ഗ്രാമത്തിലുള്ള അല്ലെങ്കിൽ അയാളുടെ അധികാര പരിധിയിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള കുറേ ആളുകളെ എനിക്ക് സമ്മാനിച്ചു. അതിൽ രണ്ടു പേർ അബോക്കോയും നിയം കാലയും, അവര് ആ ഭാഗത്തുള്ള ഏറ്റവും സമർത്ഥരായിട്ടുള്ള ആന വേട്ടക്കാരായിരുന്നു. ഒരാൾ കാഴ്ചയിലും മറ്റേയാള് മണം പിടിക്കുന്നതിലും ഒന്നാം സ്ഥാനക്കാരായിരുന്നു. അവരെ എൻ്റെ കൂടെ കിട്ടിയത് ഇനിയുള്ള അങ്ങോട്ടുള്ള യാത്രയിൽ എനിക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അങ്ങനെ കടൽ തീരത്തെ വാസം മതിയാക്കി ഞങ്ങൾ പുതിയൊരു സംഘവുമായിട്ട് ഉൾവനങ്ങളിലേക്ക് വീണ്ടും കയറി. ഇനി ഇത്രയും നാളും കണ്ട രീതിയിലുള്ള വനങ്ങളല്ല ഞങ്ങളെ കാത്തിരിക്കുന്നത്. ഇടവിട്ട് ഇടവിട്ടുള്ള പല സ്ഥലങ്ങളിലും വിശാലമായ പുൽമൈതാനങ്ങളാണ് ഉള്ളത്. ഈ മൈതാനത്തെ ചുറ്റി ഘോര വനങ്ങൾ, ഇതാണ് ഈ ഭാഗത്തുള്ള വനങ്ങളുടെ ഘടന. വിശാലമായിട്ട് പരന്നു കിടക്കുന്ന ഈ പുൽമൈതാനങ്ങളിൽ നൂറുകണക്കിന് ആനകളും കാട്ടുപോത്തുകളും മാനുകളും പന്നികളും വിഹരിക്കുന്നുണ്ട്. അതായത് വേട്ടക്കാരുടെ സ്വർഗമാണ് ഈ സ്ഥലങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള തുറസായ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കാനാണ് എനിക്കിപ്പോൾ ഇഷ്ടം. നല്ല കാറ്റ്, വെളിച്ചം, ഇത്രയും നാളും കടന്നു വന്ന ഘോര വനങ്ങളെ അപേക്ഷിച്ച് മനുഷ്യന് മനസ്സിന് ഉന്മേഷം പകരുന്ന കാഴ്ചകളാണ് ഈ പുൽമൈതാനങ്ങളിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഈ പോകുന്ന വഴി കുറേയേറെ ആനകളുടെയും കാട്ടുപോത്തുകളുടെയും ഒക്കെ കാൽപ്പാടുകൾ ഞങ്ങൾ കണ്ടെങ്കിലും ഒന്നിനെയും നേർക്ക് നേരെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നില്ല. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ രാത്രിക്ക് മുമ്പ് ഒരു വേട്ട നടന്നിരിക്കണം. കാരണം രാത്രി ഭക്ഷണത്തിന് ഞങ്ങളുടെ കയ്യിൽ വേറൊന്നുമില്ല. ഇങ്ങനെയെല്ലാം വിചാരിച്ചുകൊണ്ട് ഒരു വലിയൊരു പുൽമൈതാനത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് അബോക്കോ ഞങ്ങളോട് പെട്ടെന്ന് നിൽക്കാനായിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദൂരെ മാറിയിട്ട് സാമാന്യം വലിപ്പമുള്ള ഒരു കാട്ടുപോത്ത് ഒറ്റയ്ക്ക് നിന്ന് മേയുന്നുണ്ട്. അതേതായാലും നല്ലൊരു അവസരമാണ്. അപ്പം ബാക്കി സംഘാംഗങ്ങളോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ട് ഞാൻ സാവധാനം ഈ പുല്ലുകൾക്കിടയിലൂടെ ഈ കാട്ടുപോത്ത് കാണാത്ത രീതിയിൽ ഇതിനടുത്തേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് കയറി ചെന്നു. വെടിവെക്കാൻ പാകത്തിൽ നല്ലൊരു ദൂരത്തോളം അടുത്തു കഴിഞ്ഞ നിമിഷം ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഈ കാട്ടുപോത്തനെ ലക്ഷ്യമാക്കി വെടിയുതിർത്തു. ഈ മൃഗത്തിനിട്ട് ഈ വെടി കൊണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എന്താണെങ്കിലും ഇത് പേടിച്ച് വരണ്ടിട്ട് തൊട്ടടുത്തുള്ള കാട് ലക്ഷ്യമാക്കി ഓടി. ഇപ്പം ഇത് കണ്ട അബോക്കോ ഈ കാട്ടുപോത്തിനെ പുറകെ വെച്ച് പിടിപ്പിച്ചു. ഈ അബോക്കോയുടെ ലക്ഷ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാട്ടിനകത്തോട്ട് കയറിയ ഈ കാട്ടുപോത്തിനെ ലക്ഷ്യം മാറ്റിയിട്ട് തിരിച്ച് ഈ പുൽമൈതാനത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല അവസരം നോക്കിയിട്ട് നേർക്ക് നേരെ നിന്ന് എനിക്ക് വെടിവെക്കാം. അപ്പം ഇതിനു വേണ്ടിയിട്ടാണ് ഈ അബോക്കോ ഈ കാട്ടുപോത്തിൻ്റെ പുറകെ ഈ പറയുന്ന കാട്ടിലേക്ക് ഓടിക്കയറിയത്. അബോക്കോയുടെ ഉദ്ദേശം മനസ്സിലാക്കിയ ഞാൻ ഈ കാടിന് പുറത്തേക്ക് ഈ കാട്ടുപോത്ത് വരുന്നത് നോക്കിയിട്ട് തോക്ക് ഉന്നം പിടിച്ച് ക്ഷമയോടെ കാത്തുനിന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം നല്ല സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ ഈ കാട്ടിൽ നിന്ന് എന്ത് ജീവി ഇറങ്ങി വന്നാലും അത് എന്ത് ടൈപ്പ് ജീവിയാണ് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അത്രയ്ക്ക് തീക്ഷ്ണമായ സൂര്യൻ്റെ പ്രകാശമാണ് അവിടെ ഉള്ളത്. കൂടാതെ ഈ കാടിൻ്റെ ഇരുട്ടും. ഏതാനും നിമിഷങ്ങൾക്കകം ഈ കാട്ടിനുള്ളിൽ നിന്ന് ഒരു മൃഗം പുറത്തേക്ക് വന്നു. പക്ഷേ ഞാൻ അകലെന്ന് നോക്കി വെടിവെക്കാനായിട്ട് കാഞ്ചി വലിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി അത് കാട്ടുപോത്തല്ല, അത് അബോക്കോ തന്നെയാണ്. പക്ഷേ അബോക്കോയുടെ നടത്തത്തില് എന്തോ ഒരു കുഴപ്പമുണ്ട്. കാലിന് എന്തോ വെടിയേറ്റ പോലെ ചാടിച്ചാടിയാണ് അബോക്കോ വരുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല ഈ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ അബോക്കയ്ക്ക് കാര്യമായ എന്തോ ക്ഷതം പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ തോക്ക് മാറ്റിയിട്ട് എഴുന്നേറ്റ് നിന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാഴ്ച ഞാൻ കണ്ടത്. ആ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടി വന്നത് അബോക്ക ആയിരുന്നില്ല, മനുഷ്യനെ പോലെ തോന്നിക്കുന്ന മറ്റൊരു ജീവി. ഞാൻ എൻ്റെ ആഫ്രിക്കൻ യാത്രയിൽ ആദ്യമായി കണ്ടെത്തുന്ന മറ്റൊരു മനുഷ്യ സമാനമായ കുരങ്ങ്, അതൊരു ചിമ്പാൻസി ആയിരുന്നു. അത് എന്നെ ലക്ഷ്യമാക്കിയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയ ഞാൻ തോക്കെടുത്ത് അതിനെ ഉന്നം വെച്ചു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്
എനിക്ക് പെട്ടെന്നൊരു കൊലപാതകമാണ് ചെയ്യാൻ പോകുന്നത് എന്നൊരു തോന്നലുണ്ടായി. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ചിമ്പാൻസിക്ക് നമ്മളോടുള്ള സാദൃശ്യം തന്നെയാണ് അതിന് കാരണം. എന്താണെങ്കിലും എനിക്ക് വെടിവെക്കേണ്ട വന്നില്ല. ആ ചിമ്പാൻസി മറ്റൊരു ദിക്ക് ലക്ഷ്യമാക്കി ഓടി എങ്ങോട്ടോ മറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഒബോക്കോ ചിരിച്ചുകൊണ്ട് ഈ കാട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയ കാട്ടുപോത്തിനെ കണ്ടെത്താനായിട്ട് ഒബോക്കോയ്ക്ക് പറ്റിയില്ല. പക്ഷേ ഒബോക്കോ വരുന്നത് കണ്ട് പേടിച്ചിട്ടാണ് ഈ ചിമ്പാൻസി, അവിടെ എവിടെ നിന്നിരുന്ന ഒരു ചിമ്പാൻസി പേടിച്ച് പുറത്തേക്ക് ചാടി വന്നത്. അത് ഓർത്തിട്ടാണ് ഈ ഒബോക്കോ ചിരിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വന്നത്. എന്താണേലും ആ വേട്ട പരാജയപ്പെട്ടു. ആകെ ഉണ്ടായ ഗുണം, എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു നോക്ക് ഞാൻ ഈ ചിമ്പാൻസിയെ കണ്ടു. പക്ഷേ അന്ന് വൈകുന്നേരത്തേക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് എന്തെങ്കിലും വേട്ടയാടി പിടിച്ചേ പറ്റുള്ളൂ. ഏതാനും നിമിഷങ്ങൾക്കകം അതിനുള്ള മാർഗം ഞങ്ങൾക്ക് കിട്ടി. ഒരു ചെറിയൊരു ഗസൽ മാൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെട്ടു. അതിനെ തരം നോക്കി തന്നെ എനിക്ക് വെടിവെക്കാനായിട്ട് സാധിച്ചു. എന്താണേലും അന്നത്തെ രാത്രിയിലെ ഭക്ഷണം ഞങ്ങൾക്ക് തരപ്പെട്ടു. വൈകുന്നേരത്തോടെ നല്ലൊരു അരുവിയുടെ തീരത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. പക്ഷേ ഈ അരുവി നമുക്ക് കുറുകെ കടക്കാൻ പാകത്തിൽ ആഴം കുറഞ്ഞ ഒരു അരുവി ആയിരുന്നില്ല. അതിന് കുറുകെ ഒരു മരം, വലിയൊരു മരം പെടന്ന് കിടപ്പുണ്ടായിരുന്നു. അതേതായാലും വലിയൊരു അനുഗ്രഹമായി. ഞങ്ങൾ ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ഈ മരത്തിൻ്റെ മുകളിലൂടെ തിന്നുന്ന പ്രതലമായിരുന്നു അതിനുണ്ടായിരുന്നത്. എങ്കിലും ഒരു വിധത്തിൽ ഞങ്ങൾ എല്ലാവരും തന്നെ ഈ അരുവി കടന്ന് അപ്പുറത്തെ ഭാഗത്തെത്തി. അവിടെയും മുമ്പ് പറഞ്ഞ പോലെ തന്നെയുള്ള ഭൂവിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. കാട്, ഈ പറയുന്ന പുൽമേടുകൾ വീണ്ടും കാട്. എന്താണെങ്കിലും സുരക്ഷയെ മുൻനിർത്തി ഞങ്ങൾ വിശാലമായ ഒരു മൈതാനത്തിൻ്റെ ഒത്ത നടുക്കാണ് അന്ന് ക്യാമ്പ് കൂട്ടിയത്. വൈകുന്നേരം ആഴിയെല്ലാം കൂട്ടി ഞങ്ങൾക്ക് കിട്ടിയ ആ മാനിനെ പല കഷ്ണങ്ങളാക്കി മാറ്റി വറുത്ത് ഞങ്ങളെല്ലാവരും ഭക്ഷിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിൽ കരുതിയിരുന്ന ബ്ലാങ്കറ്റിനുള്ളിലേക്ക് പതുക്കെ വലിഞ്ഞു. പക്ഷേ രാത്രി കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇതുവരെ ഉണ്ടായിരുന്ന കാലാവസ്ഥയല്ല ഇപ്പോഴുള്ളത്. നല്ല തണുപ്പാണ്. ബ്ലാങ്കറ്റിനകത്ത് കയറിയിട്ട് പോലും എനിക്ക് ഈ തണുപ്പ് സഹിക്കാനാവുന്നില്ല. ഞാൻ ചുറ്റും ഒന്ന് നോക്കി. ഈ പാവം കാപ്പരികളിലൊന്നുമില്ല. അവർ വെറുതെ ഈ തുറന്ന മൈതാനത്ത് വെറുതെ കിടക്കുവാണ്. പലരും വിറയ്ക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ എഴുന്നേറ്റിരുന്ന് അവരോട് ഈ ആഴികൾ കൂട്ടിയിരിക്കുന്ന അടുത്തേക്ക് വന്ന് കിടക്കാനായിട്ട് ആജ്ഞാപിച്ചു. അതിനുശേഷം ഞാൻ സാവധാനം കിടന്നുറങ്ങി. പക്ഷേ ഒരു 2 മണിയോടെ ഞാൻ ഉണർന്നു. ചുറ്റും ഒന്നുകൂടെ നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് തണുപ്പാണ് അവിടെ ഉള്ളത്. ഞാൻ ഉടൻ തന്നെ എഴുന്നേറ്റ് ബാക്കി എല്ലാവരും എഴുന്നേപ്പിച്ചു. എല്ലാവരോടും കാട്ടിലോട്ട് കയറിയിട്ട് കയ്യിൽ കിട്ടുന്ന വിറകളെല്ലാം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അനേകം ആഴികൾ ഞാൻ ഇതിന് ചുറ്റും കൂട്ടിച്ചുവരെ കൊണ്ട്. എന്താണേലും ആ തന്ത്രം ഫലിച്ചു. ഈ ആഴികളുടെ ചൂടേറ്റ് അവർ നല്ല രീതിയിൽ തന്നെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ കാട്ടുകോഴികളുടെ സുന്ദരമായ വിളികൾ കേട്ടാണ് ഞങ്ങൾ കണ്ണു തുറന്നത്. ആ ദിവസത്തെ യാത്ര തികച്ചും ശാന്തമായിരുന്നു. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഉച്ച കഴിഞ്ഞതോടെ ഞങ്ങൾ വലിയൊരു കുളത്തിൻ്റെ സമീപത്തെത്തി. ഈ കുളത്തിലേക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും പാറക്കല്ല് പോലെ കുറേ രൂപങ്ങൾ ഈ കുളത്തിൽ കിടപ്പുണ്ട്. അതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ കല്ല് വെച്ച് ചെറിയൊരു ഏറ് കൊടുത്തു. അപ്പോഴേക്കാണ് ഈ പാറക്കല്ലുകൾക്ക് ജീവൻ വെക്കുകയും അതിനകത്തുനിന്ന് കുതിരയുടെ തല പോലെ എന്തോ ഒരു സാധനം പൊങ്ങി വരികയും ചെയ്തത്. 100 കണക്കിന് ഹിപ്പോപൊട്ടാമസുകളായിരുന്നു ആ കുളത്തിൽ ഇങ്ങനെ മുങ്ങിക്കിടന്നിരുന്നത്. ഞങ്ങളുടെ ശബ്ദം കേട്ടപ്പോഴേക്കും അവയെല്ലാം വാ തുറന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ മേലാത്ത രീതിയിൽ ഞങ്ങളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്നു. ഇത് കണ്ടിട്ട് എന്നാ ഇതിനെ ഒരെണ്ണത്തെ വെടിവെക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ തോക്കെടുത്ത് ലക്ഷ്യം വെച്ചപ്പോഴേക്കും അബോക്കോ എന്നെ തടഞ്ഞു. കാരണം വെടിവെച്ചാലും ഇതുങ്ങൾ പുറത്തേക്ക് വരില്ല, ഈ വെള്ളത്തിനകത്തേക്ക് ഊളിയിട്ട് പോവുകയേ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് വെറുതെ ഒരു ജീവിയെ ഒരാവശ്യവുമില്ലാതെ വെടിവെച്ച് കൊല്ലണ്ട എന്ന് തീരുമാനിച്ച് ഞാൻ ആ ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് നടന്നു. കടൽ തീരത്തെ ഗ്രാമം വിട്ടിട്ട് മറ്റൊരു മനുഷ്യനെ ഞങ്ങൾ ഇതുവരെയും കണ്ടിരുന്നില്ല. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു കൂട്ടം ആദിവാസികൾ ഞങ്ങൾക്കെതിരെ ഞങ്ങളെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടു. ഇതൊരു യുദ്ധത്തിലേക്ക് കലാശിക്കുമോ എന്നെനിക്ക് ഭയമുണ്ടായിരുന്നു. എന്താണേലും എതിരെ വന്നവർ ഞങ്ങൾക്ക് അഭിമുഖമായിട്ട് വന്ന് നിന്നു. അവരുടെ ഭാഷയിൽ എൻ്റെ കൂടെയുള്ള ആളുകളോട്ട് അവർ സംവദിച്ചു. അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവർ ഷെക്കൈനികൾ എന്ന് പറയുന്ന ഗോത്രത്തിൽപ്പെട്ട ആളുകളാണ്. ഇവർ നമ്മുടെ എൻ്റെ കൂട്ടത്തിലുള്ള ആളുകളുടെ ശത്രുക്കളല്ല. മറ്റൊരു കാര്യം, ഈ ബാങ്കോയുടെ ഒരു മകളെയാണ് ഇവരുടെ ഗോത്രത്തലവൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ഞങ്ങൾ നല്ല ആളുകളുടെ കയ്യിലാണ് ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഇംഗോള എന്ന് പേരുള്ള അവരുടെ ഗ്രാമത്തിൽ അന്ന് വൈകുന്നേരം ഞങ്ങൾ ചെന്ന് എത്തുകയും അവിടെ അന്ന് രാത്രി കഴിച്ചു കൂട്ടുകയും ചെയ്തു. ബാങ്കോയുടെ ആളുകൾ എന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള സ്വീകരണമാണ് ഞങ്ങൾക്ക് അവർ തന്നത്. പിറ്റേ ദിവസം അത് രാവിലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര അവിടെ നിന്ന് വീണ്ടും ആരംഭിച്ചു. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ വന്യമൃഗ സമ്പത്തുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി കുറച്ചുകൂടെ അകത്തേക്ക് ചെന്നിട്ട് നല്ലൊരു പ്രദേശം തിരഞ്ഞെടുത്ത് അവിടെ സ്ഥിരമായ ഒരു താവളം ഉണ്ടാക്കണം.
അവിടെ നിന്ന് ഓരോ ദിവസവും പുറത്തേക്ക് പോയി വേട്ടയാടണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ ഒരു തീരുമാനത്തിൽ ഞങ്ങളുടെ സംഘം കുറേ ദൂരം നടന്ന് നല്ലൊരു സ്ഥലം കണ്ടെത്തി. അവിടെ നിറച്ചും വനം തന്നെയായിരുന്നു. പക്ഷേ ഒരു ദിവസത്തെ പണിക്കൊടുവിൽ ഞങ്ങൾ ആ ഭാഗം മുഴുവൻ വെട്ടി വെളുപ്പിച്ച് നല്ല രീതിയിലുള്ളൊരു സ്ഥലമാക്കി മാറ്റി. ആ വെട്ടിയെടുത്ത മരങ്ങൾ കൊണ്ട് ഞങ്ങൾ ചെറിയ കുടിലുകൾ നിർമ്മിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം സാമാന്യ വലിപ്പമുള്ള ഒരു ആഫ്രിക്കൻ ഗ്രാമം ഞങ്ങൾ ഈ കാട്ടിനുള്ളിൽ പണിതെടുത്തു. അന്ന് രാത്രി ഇത്രയൊക്കെ എന്നെ സഹായിക്കുന്ന ഇവർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് ഇതുവരെ തുറക്കാത്ത എൻ്റെ ഒരു പെട്ടി തുറന്ന് അതിൽ നിന്ന് കുറച്ച് പുകയില ചുരുട്ടുകൾ ഇവർക്ക് ഞാൻ ഓരോരുത്തർക്കായി സമ്മാനിച്ചു. അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ ആദ്യം തരുന്ന ആളുകളെ പുകഴ്ത്തുക എന്നൊരു ചടങ്ങ് ഇവർക്കിടയിലുണ്ട്. ഇത് കിട്ടിയ ഓരോരുത്തരും എൻ്റെ മുമ്പിൽ വന്ന് ഞാൻ വലിയൊരു ആളാണെന്നും വലിയ ഹൃദയാലുവാണെന്നും സ്നേഹസമ്പന്നനാണെന്നും ഒക്കെ പറഞ്ഞ് എന്നെ പുകഴ്ത്തിയ ശേഷമാണ് ഇവർ ഈ ഓരോ പുകയിലെ ചുരുട്ടുകളും വാങ്ങിക്കൊണ്ടുപോയത്. എന്താണേലും അവർക്ക് വലിയ സന്തോഷമായി എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇവർക്ക് പാരമ്പര്യമായിട്ടുള്ള ചില വർഗ ഗുണങ്ങൾ എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഇങ്ങനെയൊക്കെ ഇവർ നമ്മളെ കാര്യമായി സ്നേഹിക്കുമെങ്കിലും രാത്രിയായാൽ സമയം കിട്ടിയാൽ ഇവർ നമ്മുടെ കുടിലിനകത്ത് കയറി സാധനങ്ങൾ മോഷ്ടിക്കും. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇതുപോലുള്ള സമ്മാനങ്ങൾ ഉണ്ട് എന്ന് ഇവർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് ഒരു ഭീഷണി മുഴക്കി. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ കുടിലിനകത്ത് കയറി ഏതെങ്കിലും സ്ഥലത്തെ കൈവച്ചാൽ കാര്യമായ ശിക്ഷ ഉണ്ടാകും. മാത്രമല്ല ബാങ്ക് മഹാരാജാവിനോട് ഞാൻ പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെ ഞാൻ ഭീഷണിപ്പെടുത്തി. ഇനി ഇവർ ഇതൊന്നും ചെയ്യത്തില്ല എന്നുള്ള സംതൃപ്തിയിൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ഒരു ആദിവാസി എന്നോട് പറഞ്ഞു, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല, കൊല്ലുമെന്ന് പറഞ്ഞാലും അവർ മോഷ്ടിക്കും. എന്താണേലും അന്ന് രാത്രി സുഖകരമായിട്ട് ഞങ്ങളവിടെ കിടന്ന് ഉറങ്ങി. വെളുക്കാറായി കഴിഞ്ഞപ്പോഴത്തേക്കും കാട്ടിലെ സകലവിധ ശബ്ദങ്ങളും ഞാൻ കേട്ടു. വളരെ രസകരമായ ഒരു രാത്രി, വളരെ രസകരമായൊരു പ്രഭാതം. പക്ഷേ അന്ന് നേരം വെളുത്തു തുടങ്ങിയപ്പോൾ തന്നെ അബോക്കോ എന്നെ വിളിച്ച് ഉണർത്തി. കാരണം കുറച്ച് ദൂരം മാറി നല്ലൊരു വേട്ടയ്ക്ക് പോകണം, അതിന് ഞാനും അബോക്കോയും മാത്രം മതി, ബാക്കിയുള്ളവരെ മറ്റൊരു സംഘമായിട്ട് മറ്റൊരു വഴിയെ പറഞ്ഞു വിടണം. വേട്ടയിൽ ഒരു സംഘം പരാജയപ്പെട്ടാൽ മറ്റേ സംഘത്തിന് അന്ന് വൈകിട്ട് കഴിക്കാനുള്ളത് കിട്ടും. അതുകൊണ്ടാണ് രണ്ടായിട്ട് പോകണമെന്ന് ഈ അബോക്കോ പറയുന്നത്. എന്താണേലും ഒത്തിരി ആളുകളെ കൂട്ടിയിട്ട് ഈ വനത്തിനുള്ളിൽ കയറി വെടിവെക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു. അത് മനസ്സിലാക്കി തന്നെയാണ് അബോക്കോ പറഞ്ഞത്, ഞാനും അബോക്കയും മാത്രം മതി ഒരു സംഘത്തിൽ, ബാക്കിയുള്ളവർ മറ്റൊരു സംഘമായിട്ട് പോകട്ടെ എന്ന്. സത്യത്തിൽ അബോക്കോ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു വേട്ടയ്ക്കാണ് അന്ന് ഞാൻ പോകാൻ പോകുന്നത് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. മറ്റുള്ള നായാട്ടുകാരെ വേറൊരു വഴിയെ പറഞ്ഞു വിട്ട ശേഷം ഞാനും അബോക്കയും മറ്റൊരു ദിക്ക് ലക്ഷ്യമാക്കി വേട്ടയ്ക്കായിട്ട് നടന്നു നീങ്ങി. പോകുന്ന വഴി അനേക ജാതി മൃഗങ്ങളെ കണ്ടെങ്കിലും മിക്കതിനെയും വെടിവെക്കാൻ പാകത്തിലല്ല എനിക്ക് കിട്ടിയത്. പക്ഷേ അപൂർവങ്ങളായിട്ടുള്ള ചില പക്ഷികളെ എനിക്ക് വെടിവെച്ച് ബാഗിലാക്കാനായിട്ട് പറ്റി. ഈ ഭാഗങ്ങളിലുള്ള ആദിവാസികളുടെ നടപ്പ് അല്ലെങ്കിൽ അവർ നടക്കുന്ന സ്ഥലം അവർ നടന്നുണ്ടാക്കിയ സ്ഥലങ്ങളല്ല, മറിച്ച് ആനകൾ സ്ഥിരമായിട്ട് പോകുന്ന താരകളാണ് ഈ ആദിവാസികൾ വഴിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഒരാനയുടെ ആക്രമണം ഉണ്ടാകാം. പക്ഷേ അന്ന് മുഴുവൻ നടന്നിട്ടും ഞങ്ങൾക്ക് വെടിവെക്കാൻ പാകത്തിൽ ഒരാനയും കണ്ടില്ല. സത്യത്തിൽ ഞാൻ ആകെ നിരാശനായി. കാരണം അന്ന് വൈകിട്ടത്തെ ഭക്ഷണത്തിലുള്ള വക പോലും കണ്ടെത്താൻ എനിക്ക് പറ്റിയില്ലല്ലോ. പക്ഷേ ഒരാശ്വാസമുള്ളത് മറ്റൊരു സംഘം വേറൊരു ദിശയിലേക്ക് പോയിട്ടുണ്ട്, അവരെന്തെങ്കിലും കൊണ്ടുവരും, കാരണം അവരും മികച്ച നായാട്ടുകാരാണ്. അങ്ങനെ ഈ വിധ കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് ഞാനും അബോക്കയും വൈകുന്നേരം മടങ്ങുന്ന ഒരു സമയമായിരുന്നു. ഈ സമയത്ത് ഞങ്ങൾ മറ്റൊരു വിശാലമായ പുൽമൈതാനത്തിനടുത്തേക്ക് നടന്നെത്തുകയാണ്. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കാട്ടിലാണ്. പക്ഷേ ഈ കാട്ടിൽ നിന്നുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് വിടവുകളിലൂടെ തുറന്നൊരു മൈതാനം കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് വളരെ മുമ്പിലായിട്ടാണ് അബോക്കോ സഞ്ചരിക്കുന്നത്. അതിന് കാരണം എന്തെങ്കിലും ഒരു അപായ സൂചന നൽകാനും വേട്ടയ്ക്ക് പറ്റിയൊരു മൃഗം കണ്ടെങ്കിൽ എന്നോട് പതുങ്ങിയിരിക്കാനും ഒക്കെയുള്ള സിഗ്നൽ തരാൻ വേണ്ടിയിട്ടാണ് ഈ അബോക്കോ വളരെ ദൂരം മുന്നിൽ സഞ്ചരിക്കുന്നത്. പൊടുന്നനെ അബോക്കോ നിൽക്കുവാനുള്ള ആംഗ്യം എന്നെ കാണിച്ചു. അതോടുകൂടി ഞാൻ ജാഗരൂകനായി. ഏതോ ഒരു മൃഗത്തെ അബോക്കോ കണ്ടിട്ടുണ്ട്. പക്ഷേ അബോക്കോയുടെ പെരുമാറ്റത്തിൽ നിന്ന് അതൊരു ആനയാകാനുള്ള സാധ്യതയുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതോടുകൂടി ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗുകൾ നിലത്ത് വെച്ചു, സാവധാനം തോക്കെടുത്തു, ലോഡ് ചെയ്തു. ഉന്നൽ ലക്ഷ്യമാക്കി എവിടെ നിന്നാണ് വരുന്നത് എന്നറിയാൻ പാടില്ലാതെ അബോക്കയെ മാത്രം ലക്ഷ്യമാക്കി ഞാൻ നിന്നു. കാരണം അവൻ തരുന്ന ആംഗ്യത്തിനനുസരിച്ച് വേണം എനിക്ക് വെടിവെക്കുവാനായിട്ട്. പക്ഷേ കുറേയേറെ നേരം കഴിഞ്ഞിട്ടും അബോക്കോ ഒരക്ഷരം മിണ്ടാതെ ആ നിൽക്കുന്ന നിൽപ്പ് നിൽക്കുക. അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ ചെവി ഓർക്കുന്നുണ്ട്, ഏതോ ഒരു ശബ്ദം ഇവന് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ നിൽക്കുന്നത്. ഞാനും കാതോർത്തു. ഒരാനയുണ്ടെങ്കിൽ ചില്ലകൾ ഒടിയുന്ന ശബ്ദമോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ശബ്ദം കിട്ടണം. പക്ഷെ അതൊന്നും അവിടെ കിട്ടുന്നില്ല. അതോടെ എനിക്ക് അപായം മണത്തു. ഇത് ആനയല്ല, ഇത് ഇര പിടിക്കുന്ന ഏതോ ഒരു ജന്തുവാണ്. സ്വാഭാവികമായും
ഈ അബോക്കോ കണ്ടത് ഒരു പുലിയെയാണ്. അതുകൊണ്ടാണ് അനങ്ങാതെ നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അബോക്കോയുടെ കയ്യിലുള്ള തോക്കെടുത്തു. അതുകൂടെ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്ത് മൃഗമാണെങ്കിൽ തന്നെയും അത് ഒറ്റയ്ക്കല്ല അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് അബോക്കോയും ആയുധമെടുത്തത്. തൊട്ടടുത്ത നിമിഷം അബോക്കോ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എന്നോട് അടുത്തേക്ക് വരാനാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ സാവധാനം പതുങ്ങി പതുങ്ങി ശബ്ദമുണ്ടാക്കാതെ അബോക്കയുടെ തൊട്ടടുത്ത് വരെ എത്തി. അബോക്കോ നോക്കുന്ന സ്ഥലത്തേക്ക് ഞാനും നോക്കി. അത്യാവശ്യം ഇരുണ്ടിരിക്കുന്ന സ്ഥലമാണ്. കുറച്ച് ദൂരെ പുൽമൈതാനത്ത് ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെ വലിയൊരു കാട്ടുപോത്ത് പരിസരം മറന്ന് തിന്നു നിപ്പുണ്ട്. പക്ഷെ ഈ കാട്ടുപോത്തിനെ കണ്ടിട്ടൊന്നുമല്ല അബോക്കോ ഈ രീതിയിൽ പെരുമാറിയിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. ഇത് ഒച്ച വെച്ചിട്ട് അബോക്കയോട് എനിക്ക് ചോദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ കാട്ടുപോത്തിനെ നോക്കുന്ന സമയത്ത് തന്നെ അബോക്കോയെ ശ്രദ്ധിച്ചു. പക്ഷെ അബോക്കോ കാട്ടുപോത്തിനല്ല നോക്കുന്നത്. അബോക്കോ ഈ കാട്ടുപോത്ത് നിൽക്കുന്നതിന് വിപരീത ദിശയിലുള്ള കാട്ടിലേക്കാണ് സൂക്ഷിച്ചു നോക്കുന്നത്. അങ്ങോട്ടേക്ക് ഞാനും നോക്കി. പക്ഷെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഏതാനും നിമിഷങ്ങൾക്കകം ഈ കാട്ടിൽ നിന്ന് രണ്ട് രൂപങ്ങൾ പുറത്തേക്ക് വന്നു. വലിയൊരു പെൺപുലിയും ഒരു കുട്ടിപ്പുലിയും, ഇങ്ങനെ രണ്ടെണ്ണമാണ് അതിനകത്തുനിന്ന് പുറത്തേക്ക് വന്നത്. ഇപ്പോഴാണ് രംഗം എനിക്ക് മനസ്സിലായത്. ഈ കാട്ടുപോത്തിനെ ലക്ഷ്യമാക്കിയാണ് ഈ തള്ളപ്പുലിയും കുട്ടിപ്പുലിയും ഈ ഒവോക്കയും ഞാനും എല്ലാം അവിടെ നിന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇതൊരു ത്രികോണ യുദ്ധമായി മാറി. ഇനിയിപ്പം ആരാദ്യം ആക്രമിക്കുമെന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. പക്ഷേ ഇവിടെ വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം അർദ്ധരാത്രിക്ക് ശേഷം, ഏതാണ്ട് 2 മണിക്ക് ശേഷം മാത്രം ഇര തേടാൻ ഇറങ്ങുന്ന പുലി ഈ വൈകുന്നേരം സമയത്ത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് കാര്യമായിട്ട് വിശന്നിട്ടുണ്ടാവണം. സ്വാഭാവികമായും ഈ കുട്ടിപ്പുലിയും കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ തള്ളപ്പുലി ഈ വൈകുന്നേരം ഇര പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അതായത് രണ്ടിനും നല്ല വിശപ്പുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പുലിയുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ അത് തീർത്തും ആക്രമണകാരികളായിട്ട് തന്നെ പെരുമാറും. നമുക്ക് ചിന്തിക്കാൻ ഇട നൽകുന്നതിന് മുമ്പ് തന്നെ അവരാക്രമിക്കും. പ്രത്യേകിച്ച് കുട്ടിപ്പുലി ഉള്ള തള്ളപ്പുലി. കാട്ടുപോത്തിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന ഈ പുലി തൊട്ടടുത്ത നിമിഷം തിരിഞ്ഞ് ഞങ്ങളെ കണ്ടു. അതോടുകൂടി ഞങ്ങൾ രണ്ടുപേരും തോക്കെടുത്ത് ഇതിന് രണ്ടിനെയും മുന്നം വെച്ചു. ഇനി ആലോചിച്ച് നിൽക്കാൻ ഒരു നിമിഷം പോലുമില്ല. ഞാനും അബോക്കയും ഒരേപോലെയാണ് ചിന്തിച്ചത്. രണ്ട് തോക്കിൽ നിന്നും ഒരേപോലെ വെടിപൊട്ടി തള്ളപ്പുലിയും കുട്ടിപ്പുലിയും തൽക്ഷണം അവിടെ മരിച്ചു വീണു. അതിഭയാനകമായ ഈ വെടിശബ്ദം കേട്ട് തൊട്ടപ്പുറം വേഞ്ഞുകൊണ്ടിരുന്ന കാട്ടുപോത്ത് എങ്ങോട്ട് നില്ലാതെ ഓടിപ്പോയി. സത്യത്തിൽ ഞാൻ ശ്വാസം വിട്ടത് അപ്പോഴാണ്. ഒരു നെടുവീർപ്പോടെ ഞാൻ ഒന്ന് കുത്തിയിരുന്നു. കാരണം അത്രയും നേരം അനുഭവിച്ച വികാരം എനിക്ക് നിങ്ങളോട് വർണ്ണിക്കാനാവില്ല. പക്ഷേ ആദിവാസികളുടെ നോട്ടത്തിൽ ഇപ്പോൾ നടത്തിയത് വലിയൊരു വേട്ടയാണ്. ഒരാന വേട്ടയെക്കാളും അല്ലെങ്കിൽ ഒരു കാട്ടുപോത്തിനെ വേട്ടയെക്കാളും വലിയൊരു മുന്തിയ വേട്ടയാണ് ഒരു പുലിവേട്ട. അതിൻ്റെ സന്തോഷത്തിൽ നമ്മളെ അബോക്കോ കിടന്ന് തുള്ളിച്ചാടി. എന്താണെങ്കിലും അവൻ വെടിവെച്ച ആ കുട്ടിപ്പുലിയെ അവൻ തോളത്തെടുത്തിട്ടു. പക്ഷേ ഞാൻ വെടിവെച്ച തള്ളപ്പുലിയെ ഞങ്ങൾക്ക് രണ്ടുപേർ കൂടി ചുമക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് അതിനെ അവിടെ ഇട്ടിട്ട് ഈ കുട്ടിപ്പുലിയെയും കൊണ്ട് ഞങ്ങൾ മുമ്പുണ്ടാക്കിയ ഈ ഗ്രാമത്തിലേക്ക് ചെന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകളെല്ലാം നേരത്തെ തന്നെ വട്ടം കൂടി നിൽപ്പുണ്ടായിരുന്നു. കാരണം കാട്ടിൽ നിന്ന് ഇവർ ഈ രണ്ട് വെടിവെച്ചകൾ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു വേട്ട നടന്നു എന്ന് അവർക്ക് മനസ്സിലായി. അതിനാൽ അവർ ഞങ്ങളെയും കാത്തോടെ നിൽപ്പുണ്ടായിരുന്നു. അബോക്കയുടെ ചുമലിൽ പുലിയെ കണ്ടതോടെ എല്ലാവർക്കും വലിയ സന്തോഷമായി. പുലിയെ നിലത്തിട്ട ശേഷം അവരതിന് ചുറ്റും കിടന്ന് വലിയൊരു നൃത്തം തന്നെ ചെയ്തു. അതിനുശേഷം ബാക്കിയുള്ള ആളുകൾ ഞങ്ങൾ വെടിവെച്ച സ്ഥലത്ത് പോയിട്ട് ഞാൻ വെടിവെച്ച ആ വലിയ തള്ളപ്പുലിയെ വലിയൊരു കമ്പിൽ കെട്ടി തൂക്കിക്കൊണ്ട് ഈ ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്നു. പുലിയെ വേട്ടയാടിയത് ആദിവാസികൾക്ക് വലിയൊരു ആഘോഷമായിരുന്നെങ്കിലും ഞാൻ വ്യക്തിപരമായി നിരാശനായിരുന്നു. കാരണം വൈകിട്ട് ഭക്ഷിക്കാനുള്ള രീതിയിലുള്ള ഒരു വേട്ടയും ഞാൻ നടത്തിയിട്ടില്ല. പക്ഷേ ഭാഗ്യത്തിന് രണ്ടാമത്തെ സംഘം, അവർക്ക് കാര്യമായിട്ട് മാനിനെയും കാട്ടുപന്നിയെയും ഒക്കെ കിട്ടിയിരുന്നു. അതുകൊണ്ട് അന്നത്തെ ഭക്ഷണം, അന്നത്തെ രാത്രി ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്നൊരു യാത്രയായിട്ട് മാറി. രണ്ടാമത്തെ സംഘത്തിലുണ്ടായിരുന്നവർക്ക് ആവശ്യത്തിലേറെ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാനായിട്ട് സാധിച്ചിരുന്നതിനാൽ അന്ന് ഓരോരുത്തർക്കും വ്യക്തമായ രീതിയിൽ ഭാഗം വെച്ച് കൊടുക്കേണ്ട ഒരാവശ്യവും ഉണ്ടായില്ല. ആളുകൾക്ക് എത്രത്തോളം വേണമെങ്കിലും കഴിക്കാമെന്നുള്ള രീതിയിലായിരുന്നു അന്നത്തെ ഭക്ഷണം. എന്താണേലും കുശാലായി ഭക്ഷണം കഴിച്ച് അന്ന് രാത്രി ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരം പുലർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നത് ഈ ആദിവാസികൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വഴക്ക് നടക്കുന്നത്. ഉടൻ തന്നെ കാര്യമറിയാൻ വേണ്ടിയിട്ട് ഞാൻ എഴുന്നേറ്റ് അവരുടെ ഇടയിലേക്ക് ചെന്നു. അപ്പോഴാണ് ഇവരുടെ ശരിക്കുള്ള വഴക്കിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത്. കാരണം ഇന്നലെ പിടിച്ചിട്ടുള്ള ഈ പുലികളെ ഇവരിപ്പോൾ വിഭജിക്കാൻ പോവുക. പുലിയുടെ വാല് അത് ആർക്കാണ് കിട്ടേണ്ടത്, അതിൻ്റെ പേരിലാണ് ഇവർ ഈ വഴക്ക് കൂട്ടുന്നത്. ഇവരുടെ വിശ്വാസം അനുസരിച്ച് പുലിയുടെ വാല് കിട്ടുന്ന ആൾ, അയാൾക്കാണ് ഏറ്റവും കൂടുതൽ ഭാര്യമാരെ കിട്ടുക. അപ്പം അതിനുവേണ്ടിയാണ് ഇവർ ഈ കിടന്ന് ബഹളം വെക്കുന്നത്. അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി. വെടിവെച്ച അബോക്കയ്ക്കോ അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന എനിക്കോ ഈ പുലിയുടെ വാല് വേണ്ട,
പകരം രണ്ടാമത്തെ വലിയ വേട്ടക്കാരനായിട്ടുള്ള നിയം കാലയ്ക്ക് അത് കൊടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഈ വാലിന്റെ പ്രശ്നം അങ്ങനെ പരിഹരിച്ച ശേഷമാണ് അടുത്ത പ്രശ്നം ഉടലെടുത്തത്. ഈ പുലിയുടെ തലച്ചോർ ഇനി ആർക്കാണ് വേണ്ടത്? അതും അടുത്ത പ്രശ്നമായി. അതും മാന്യമായിട്ട് തന്നെ ഞാൻ പലർക്കായിട്ട് വിഭജിച്ചു കൊടുത്തു. ഇതെല്ലാം ഇവർക്ക് ഓരോ വിശ്വാസങ്ങളാണ്. പുലിയുടെ തലച്ചോറ് കിട്ടുന്നവർക്ക് ലൈംഗിക ശേഷി കൂടും, പുലിയുടെ വാലിന്റെ അറ്റം കിട്ടുന്നവർക്ക് കൂടുതൽ ഭാര്യമാരെ കിട്ടും, പുലിയുടെ കരൾ കഴിക്കുന്ന പെണ്ണുങ്ങൾക്ക് നല്ല ഭർത്താക്കന്മാരെ കിട്ടും. ഇതൊക്കെയാണ് ഇവരുടെ വിശ്വാസങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കടിപിടി കൂടുന്നത്. കാരണം ഒരു പുലിയെ അങ്ങനെ വേട്ടയാടി എപ്പോഴും ഒന്നും ഇവർക്ക് കിട്ടില്ല. ഇതെല്ലാം വിഭജിച്ച ശേഷം ഇവർ ഈ പുലിയുടെ ചുറ്റും കിടന്ന് വലിയൊരു നൃത്തം നടത്തി. ഈ നൃത്തത്തിൽ ഇവർ ആ സമയത്ത് സ്വയം ഉണ്ടാക്കിയെടുത്ത പാട്ടുകളാണ് പാടുന്നത്. ഈ ഭാഗത്തുള്ള ആഫ്രിക്കൻ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ എതിരാളി അവരുടെ ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഈ പുലി തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു പുലിവേട്ട കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയ ആഘോഷം ഇവർ നടത്തുന്നത്. ആനയോ കാട്ടുപോത്തോ മറ്റ് മൃഗങ്ങളോ ഒന്നും ഇവർക്ക് വലിയൊരു ഭീഷണി അല്ലെങ്കിൽ ഇവർക്ക് പ്രതികാരം തോന്നുന്ന രീതിയിൽ ഉള്ള മൃഗങ്ങളോ ഒന്നുമല്ല. പക്ഷെ പുലി പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ആദിവാസികളുടെ കുടുംബത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാളെയെങ്കിലും ഭക്ഷിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ മൃഗത്തോട് ഇവർക്ക് ഇത്ര വൈരാഗ്യം. അപ്പോൾ ഈ പുലിയുടെ ചുറ്റും കിടന്നുകൊണ്ട് ഇവർ പാട്ട് പാടുന്നത് ഇങ്ങനെയാണ്: നിന്റെ വേട്ടയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നീ എങ്ങനെ വേട്ടയാടും, നിന്റെ സുന്ദരമായ ഈ തൊലി ഇനി നിനക്ക് വേണ്ട, ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള രീതിയിൽ പുലിയെ പരിഹസിച്ചുകൊണ്ടാണ് ഇവർ ഈ വേട്ട നൃത്തം നടത്തുന്നത്. ആഫ്രിക്കയുടെ ഓരോ കോണിലും ഓരോ വിശ്വാസങ്ങളാണ്, ഓരോ ആഘോഷങ്ങളാണ്, ഓരോ സംസ്കാരമാണ്. ഇതെല്ലാം നമ്മെ ഓരോ ദിവസവും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ കുടലിൻ്റെ മുമ്പിൽ ശാന്തനായിട്ടിരുന്നു. ഇനിയും എത്ര ദൂരമാണ് എനിക്ക് സഞ്ചരിക്കേണ്ടത്? എത്രയോ മൃഗങ്ങളെയാണ് ഞാൻ ഇനി കാണേണ്ടത്? തൽക്കാലം നമുക്കിത് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു നാളിൽ ഓൾ ഡുഷയു നിങ്ങളുടെ മുമ്പിൽ തിരിച്ചെത്തും. ആഫ്രിക്കയിലൂടെയുള്ള തൻ്റെ 8,000 മൈല് യാത്രയിൽ ഈ പോൾ ഡുഷയു 1,000 പക്ഷികളെ വെടിവെച്ചിട്ടിട്ടുണ്ട്. അതിൽ 60% പക്ഷികളെ പുറം ലോകം ആദ്യമായിട്ട് കാണുന്നത് ഈ പോൾ ഡുഷയു അത് സ്റ്റഫ് ചെയ്തുകൊണ്ട് അമേരിക്കയിലും യൂറോപ്പിലും എത്തിയപ്പോഴാണ്. ഇത് കൂടാതെ 1,000 നാൽക്കാലികളെ ഇദ്ദേഹം വെടിവെച്ചിട്ടുണ്ട്. അതിൽ തന്നെ 60 വർഗ്ഗങ്ങളെ നമ്മൾ അതിനു മുമ്പ് കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. കൊടും മഴയത്തും വെയിലത്തും പലവിധ രോഗങ്ങളെ അഭിമുഖീകരിച്ച് ഇതിനിടയ്ക്ക് പലവിധ ഗോത്ര യുദ്ധങ്ങളിൽ പെട്ടും ഈ പോൾ ഡുഷയു മുമ്പ് പറഞ്ഞതുപോലെ പടിഞ്ഞാറൻ ആഫ്രിക്കയിലൂടെ സഞ്ചരിച്ചത് 8,000 മൈലാണ്. ഇദ്ദേഹം എഴുതിയ പല പുസ്തകങ്ങളിൽ ഒന്നായ ദി ഗോറില്ല കൺട്രിയുടെ 1/5 ഭാഗം മാത്രമാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ 4 ഭാഗങ്ങളായിട്ട് അവതരിപ്പിച്ചത്. ഇനി മുതൽ ഇത് തുടർച്ചയായിട്ട് അവതരിപ്പിക്കുന്നതിന് പകരം ഇതിനിടയ്ക്ക് മറ്റ് വിഷയങ്ങളിലുള്ള വീഡിയോകളും കൂടെ ഇറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പോൾ ഡുഷയുവിനെ നമുക്ക് ആ കാട്ടിൽ അവിടെ അങ്ങ് നിർത്താം. ഒരു 1-2 വീഡിയോകൾക്ക് ശേഷം നമുക്ക് തിരിച്ച് പോൾ ഡുഷയുവിലേക്ക് വരാം. ഗോറില്ല കൺട്രിയുടെ ബാക്കി എപ്പിസോഡുകൾ തീർക്കാം. നന്ദി, നമസ്കാരം.